ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥന. മാതാജി എത്തിയല്ലേ? ജൂലി മാതാജി വന്നല്ലേ? ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗദേവ് ജനതകോടി വൈഷ്ണവർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്ന് 10ാമത്തെ അധ്യായം അല്ലെ. ഇന്നലെ കഴിഞ്ഞില്ല, 9 കഴിഞ്ഞല്ലേ നമ്മൾ ഇന്നലെ? 9 കഴിഞ്ഞില്ലേ? 10 അല്ലേ ഇന്ന്? 10 അല്ലേ വിഭൂതി യോഗം അല്ലേ? അതെ അതെ. ഹരേഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. ഇന്നലത്തെ ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചപ്പം ആർക്കും ഒന്നും എഴുതാൻ പറ്റിയില്ലെന്ന് പറഞ്ഞൊരു ഇത് വന്നോണ്ട് അവർക്ക് റിക്വസ്റ്റ് ഉണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ വായിക്കുമ്പോ പ്രഭുജി മാത്രം വായിക്കണം, ഒന്ന് മ്യൂട്ട് ചെയ്യണമെന്ന്. ഇന്നലെ ഒന്നും ആർക്കും എഴുതാൻ പറ്റിയില്ലെന്ന്. ഓക്കെ ഹരേ കൃഷ്ണ. ഒന്നാമത്തെ നമ്മളത് യൂട്യൂബിൽ വരുന്നതാണല്ലോ. അപ്പൊ അവർക്ക് വേണമെന്ന് വെച്ചാൽ യൂട്യൂബിൽ യൂട്യൂബ് കണ്ടപ്പോഴാണെന്ന്. ഓക്കെ യൂട്യൂബ് ഇന്നലെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവര് യൂട്യൂബിൽ കൂടെ നോക്കി എഴുതിയപ്പം പറ്റുന്നില്ലെന്ന്, ഒന്നും വ്യക്തമാവുന്നില്ലെന്ന്. ഓക്കെ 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 ശരി. അപ്പൊ അത് നോട്ട് ചെയ്യാം. പിന്നെ എന്നിരുന്നാലും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പറയണം, നിങ്ങൾ തന്നെ എല്ലാവരും ആൻസർ എഴുതണം, ബുക്ക് വായിക്കണം. അപ്പൊ നമ്മൾ വെറും ക്വസ്റ്റ്യൻ ആൻസർ ഉള്ള ഒരു ഇതായിട്ടല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ബുക്ക് വായിക്കാനും എല്ലാവരും പോയിന്റ്സ് എഴുതാനുമാണ്. അപ്പൊ അല്ലാതെ നമ്മള് ജസ്റ്റ് ആൻസർ ചെയ്യാന്നുള്ള ഒരു കൺസെപ്റ്റ് അല്ല, ബുക്ക് വായിക്കാൻ വേണ്ടിയാണ് ക്വസ്റ്റ്യൻ കൊടുക്കുന്നത് തന്നെ നമ്മൾ. അപ്പൊ അവരോട് അത് പറയണം. പിന്നെ യൂട്യൂബ് കാണാന്നുള്ള ശീലം ഒഴിവാക്കണം. അത്ര എമർജൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം യൂട്യൂബ് കാണാം, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് കാണരുത്. യൂട്യൂബ് കാണേണ്ട കുഴപ്പം യൂട്യൂബ് കാണുന്നവരോടുള്ള റിക്വസ്റ്റ് ആണ്. യൂട്യൂബ് കണ്ടു കഴിഞ്ഞാൽ 1-2 പ്രാവശ്യം കാണും, പിന്നെ പതുക്കെ വിട്ടുകളയും നമ്മൾ. പിന്നെ നമുക്ക് ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ പ്രഭുജി. 2 ദിവസം മാത്രമാണ് ക്ലാസ്സിൽ ലീവ് ആയിട്ടുള്ളൂ. ആ ലീവായ സമയത്ത് എനിക്ക് ക്വസ്റ്റ്യൻ ആൻസർ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയത് ഞാൻ യൂട്യൂബിൽ കയറിയതാണ്. ഞാൻ നേരത്തെ എഴുതി വെച്ചതാണ് ക്വസ്റ്റ്യൻ ആൻസർ. അപ്പൊ എഴുതി വെച്ചപ്പോ സാറിനോട് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ പ്രഭുജി പറയുന്നതിന് മുൻപ് വേറെ ഓരോരുത്തർ പറയുന്നത് കൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അത് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. സ്ഥിരമായിട്ട് എഴുതുന്നതാണ് ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം വായിക്കാറും. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനി തൊട്ട് നമ്മള് ചെയ്യുമ്പോള് ഒരാള് വായിക്കുക, അവര് തന്നെ ആൻസർ, എല്ലാവരും കൂടെ ആൻസർ പറയുമ്പോഴാണ് അത് ഞാൻ ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ വായിക്കാൻ പറയണതിന്റെ കാര്യം അതാണ്. എല്ലാവരും കൂടെ പറയുമ്പോൾ മിസ്റ്റേക്ക് ഒഴിവാക്കാൻ വേണ്ടി. അപ്പൊ ഒരാൾ വായിക്കാന്ന് പറഞ്ഞ ആൾ തന്നെ വായിക്കുക, അപ്പൊ പിന്നെ കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, അത് നമ്മൾ അത് നോട്ട് ചെയ്യുക പോയിന്റ്. പക്ഷെ എന്നിരുന്നാലും എല്ലാവരും എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ ആൻസർ സ്വയം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. യൂട്യൂബ് കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ യൂട്യൂബ് എന്നുള്ള കൺസെപ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അനവധി യൂട്യൂബ് ചാനൽ ഉണ്ട് അല്ലെ. വെറുതെ ഭഗവത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അനവധി ക്ലാസ്സസ് വരും. അപ്പൊ പിന്നെ നമുക്ക് തോന്നും അങ്ങനെ ഇത് കണ്ടാൽ മതിയല്ലോ എന്നൊക്കെ തോന്നും. അങ്ങനെ പതുക്കെ ലാസ്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പൊ അത് ക്ലാസ് അതാണ് ക്ലാസ്സിന്റെ. അപ്പൊ നമുക്കറിയാം ക്ലാസ് ഇഷ്ടത്തിനുണ്ട്, വെറുതെ ജസ്റ്റ് ഇപ്പൊ എല്ലാവരും ഫിംഗർ ടിപ്പിലാണ്, ഏത് വേണമെങ്കിലും കിട്ടും. പക്ഷെ എന്നിട്ട് നമ്മൾ ഉപയോഗിക്കണില്ല. അത് കാരണം നമ്മളത് തന്നെ പറഞ്ഞു, നമ്മൾ മാല ജപിക്കണം എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഒരു റൂളാണ്. നമ്മൾ അതേപോലെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. കാരണം അല്ലാതെ നമ്മൾ പോവില്ല. നമുക്കറിയാം പഠിക്കണമെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കാന്നറിയാം. പക്ഷെ എന്തായാലും നമ്മൾ സ്കൂളിൽ നിന്ന് കുട്ടികളെ വിട്ടണത് എന്നാലേ പഠിക്കുള്ളൂ അല്ലെ. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് നമുക്ക് അച്ഛനമ്മമാർക്കൊക്കെ അതിനുള്ള നോളജ് ഉണ്ട്. പക്ഷെ എന്താണ്, അതേപോലെ തന്നെയാണ് നമ്മള് അഥവാ ആബ്സെന്റ് ഉള്ള കുട്ടികൾക്കാണെങ്കിൽ മാത്രം നമ്മളിന്ന് യൂട്യൂബിൽ നിന്നുള്ളത് അതേപോലെ തന്നെ ആയിരിക്കണം. മാക്സിമം എല്ലാവരും ഡയറക്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒഴിച്ചുവിടാൻ പറ്റിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രം അറ്റൻഡ്. ഇത് നോട്ട് ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ തൊട്ട് അത് ക്ലിയർ ചെയ്തപ്പോ ഒരാൾ വായിക്കാം. ഹരീഷ്ണ പ്രഭുജി ഒന്നും കൂടെ ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പം 35 പേരുണ്ട്. എന്നിട്ട് നമ്മുടെ ഗീതാ പാരായണത്തിന് 9 പേര് മാത്രമാണ് തന്നത്. ബാക്കി എല്ലാ ക്ലാസ്സിലും എല്ലാവരും കൊടുത്ത്. നമ്മുടെ ക്ലാസ് എല്ലാവർക്കും വായിക്കാൻ അറിയാവുന്നതാ, നല്ല പോലെ ചെയ്യുന്നവര്. എന്നിട്ട് 9 പേര് മാത്രമാണ് തന്നത്. അത് പ്രഭുജിക്ക് അന്നേരം പ്രഭുജിക്ക് കൂടെ അല്ലേ അതിന്റെ ഒരു ഇത് വരുന്ന. പ്രഭുജി അല്ലേ ക്ലാസ് എടുക്കുന്ന, പ്രഭുജിയുടെ സ്റ്റുഡൻസ് മാത്രം അല്ലെ. അത് എല്ലാവരും ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഈ ടൈമിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടാവും. അത് കുഴപ്പമില്ല. എന്നിരുന്നാലും ഞാൻ അതിനും കൂടുതൽ പ്രിഫറൻസ് പറയാം നാമം ജപിക്കാണ്ടാവുമ്പോഴാണ് നമ്മൾ ഇതിന്ന് പിറകിലേക്ക് പോണത്, ഇങ്ങനത്തെ പല കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും നാമം ജപിക്കണം മസ്റ്റ്. അപ്പൊ എല്ലാവരും 4 പ്രാവശ്യമെങ്കിലും നാമം ജപിക്കാൻ ഇപ്പോഴേ തന്നെ സ്റ്റാർട്ട് ആവണം. നമ്മൾ പകുതി കഴിഞ്ഞ് ഭക്തിയോഗം കഴിഞ്ഞ് അതിലെന്തൊന്ന് പറയുന്നത്, സതതം കീർത്തിയന്തോമായി ജസ്തൃഢവൃദ്ധ എന്നാണ് പറഞ്ഞത് അല്ലെ. എപ്പോഴും ജപിക്കാനുണ്ട്. നമുക്കത് പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴെങ്കിലും ഭഗവാനെ ചിന്തിക്കണം. അപ്പൊ എല്ലാവരും നാമം ജപം സ്റ്റാർട്ട് ചെയ്തിരിക്കണം, ഒന്നാമത്തെ കാര്യം. അപ്പോഴും നമുക്ക് അറിയാണ്ട് പാരായണത്തിലൂടെ ചെല്ലണമെന്നൊന്ന് പറ പ്രഭുജി. ഞാൻ പറയാം. ഹരേ കൃഷ്ണ.
അപ്പൊ എല്ലാവരും നമ്മളിപ്പോ 25 പേര് എന്തായാലും ഉണ്ട്. അപ്പൊ ബാക്കി അപ്പൊ നമ്മളൊരു ഒരു ചാപ്റ്റർ അന്നത്തെ ദിവസം നമ്മളിപ്പോ അത് ഉപദേശാമൃതത്തിൽ ഡീറ്റെയിൽ ആയിട്ട് വരും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരും. അത് നമ്മൾ ഒരു ദിവസം നമുക്ക് 30 ദിവസം ഉണ്ടല്ലോ, 30 ദിവസത്തിൽ 2 ദിവസത്തിൽ ഒരു 2 മണിക്കൂർ ഭഗവാന് വേണ്ടി മാറ്റി വെക്കാം. അതിൽ വേണം നമ്മൾ അതിന് വേണ്ടിയാണ് ആ ടൈമിൽ നമ്മൾ 1 മണിക്കൂർ നമ്മൾ വായിക്കുന്നത് ചിലപ്പോൾ 10 മിനിറ്റ് 15 മിനിറ്റ് ഉണ്ടാവുള്ളൂ. 10-15 മിനിറ്റ് നമ്മൾ എന്താണ് ഭഗവാന്റെ ആ സ്മരണ അല്ല നമ്മൾ വായിക്കുമ്പോൾ പ്രത്യേകിച്ച് ശരിക്കും അറിയുന്നവര് എന്തായാലും വായിക്കണം, അല്ലാത്തവരും വായിക്കേണ്ടെന്നല്ല പറഞ്ഞത്. ആ ശ്ലോകം വായിക്കുമ്പോ തന്നെ അതിന്റെ ഒരു രസം നമുക്ക് ഫീൽ ചെയ്യും അല്ലെ. അത് കേൾക്കാനും ശരിക്കും നന്നായിട്ട് വായിക്കുന്നവർ കേൾക്കാൻ തന്നെ നമ്മൾ ഇരുന്നു പോകും. അതല്ല ഭക്തന്മാരുടെ പ്രത്യേകത. അപ്പൊ ആ സമയത്ത് എല്ലാവരും അത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണം, ഒരു സംശയമില്ല. പിന്നെ എന്താണ് അന്നത്തെ ദിവസം എന്താണ് നമ്മൾ ഭഗവത് മുഴുവനും വായിച്ചും പോകും. കാരണം എന്താണ് ആദ്യമേ തൊട്ട് ഒരാൾ വായിക്കണം, നമ്മളും കൂടെ വായിക്കുക, രണ്ടാമത്തെ ചാപ്റ്റർ വായിക്കുക. അപ്പൊ എന്താണ് ലാസ്റ്റ് ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ കഴിയുന്നതോടുകൂടി നമ്മൾ ഭഗവത് അന്ന് വായിച്ചു കഴിയും. അപ്പൊ നമുക്ക് തന്നെ ഒരു സമാധാനം, അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ കാര്യം നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ല. അത് പറയുന്നത് ഞാൻ അതിന്റെ ജസ്റ്റ് അത് നമുക്ക് വരും. അതിന് മുന്നേ ഞാനൊന്ന് പറയാം ഇതിന്റെ പ്രത്യേകത പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി, 3 മണി മുതൽ തന്നെയാണോ ഇത് വായിക്കാൻ തുടങ്ങേണ്ടത്? നമ്മൾ 2 മണി 2 മണി. 2 മണി തൊട്ട്. തിങ്കളാഴ്ച അല്ലേ മാതാജി? അതെ. തിങ്കളാഴ്ച 2 മണി. അപ്പൊ പേരിട്ടാ മതി ഗ്രൂപ്പില്. അപ്പൊ മാതാജി നോട്ട് ചെയ്തോളൂ. ഇൻട്രസ്റ്റ് ഉള്ളവര് പേരിടാം. ഇൻട്രസ്റ്റ് എന്നല്ല, എല്ലാവരും പേരിടാം. അപ്പൊ ഏത് ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലൗട്ട് ചെയ്യും. ആ ചാപ്റ്ററിന്റെ അന്നത്തെ ദിവസം ആ ടൈമിൽ ഗ്രൂപ്പിൽ കയറാം, നമ്മൾ വായിക്കാം. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിന്റെ ഗുണം അത് ഈശാവാസ ഉപനിഷത്ത് നമുക്ക് പിന്നീട് വരുന്നതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ് പോയിന്റ്. ഈശാവാസ ഉപനിഷത്ത് എന്ന് പറഞ്ഞ ഉപനിഷത്ത് ഉണ്ട്. അതാണ് നമ്മുടെ ഉപനിഷത്ത്. നമുക്കൊരു 108 ഉപനിഷത്ത് ഉണ്ടെന്ന് അറിയാം. അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് 18. അതിനേലും ഇമ്പോർട്ടന്റ് 11 ഉപനിഷത്താണ് പറഞ്ഞത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഈശാവാസ ഉപനിഷത്ത്. നമ്മളെ വേദങ്ങൾ അല്ലെ, വേദങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്താണ് ഈശാവാസ ഉപനിഷത്ത് എന്ന് പറഞ്ഞ ഉപനിഷത്ത്. അത് നമുക്ക് വരും, 3rd ലെവലിൽ വരുന്നതാണ്. ഈ ഉപനിഷത്തിൽ പറയുന്നത് തന്നെ ഫസ്റ്റ് ദാനമന്ത്രം പൂർണ്ണമതം എന്നുള്ളത്. അതിൽ 17ാമത്തെ മന്ത്രം അതിന്റെ പ്രത്യേകതയാണ്. അത് ഒന്നാമത്തെ പറഞ്ഞ ഈശാവാസ ഉപനിഷത്താണ് ശേഷം വേദങ്ങളുടെ ഭാഗമായിട്ട് വരുന്നെന്ന് പറഞ്ഞു. അത്രയും ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഈശാവാസ ഉപനിഷത്ത്, ഈശ്വരനെ പറ്റിയിട്ടുള്ളതാണ്. അതിൽ 17ാമത്തെ മന്ത്രത്തില് അതിന്റെ ഞാൻ ജസ്റ്റ് അതിന്റെ ഭാവാർത്ഥം വിവർത്തനം മാത്രം വായിക്കാം. നമ്മൾ ഇത്രയൊക്കെ ചെയ്യണതിന്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു തരാണ്. ഈശ്വരനെ ഭഗവാനെ നമ്മൾ അവിശ്വാസം ഉണ്ടാവുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഗുണം: ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിലല്ലേ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് അത്യന്തം ഭോക്തപകൽ ഞാൻ അങ്ങക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർമ്മിക്കണമേ. അപ്പൊ ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്തത് ഓർമ്മിക്കണമെങ്കിൽ, നമുക്കത് പറയണമെങ്കിൽ നമ്മൾ ഭഗവാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇതെപ്പോഴാണ് ആ മരണസമയത്ത് ഭഗവാനോട് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്ന രംഗം ഈശാവാസ ഉപനിഷത്തിൽ 17ാമത്തെ മന്ത്രത്തിന്റെ വിവർത്തനാണ്. അപ്പൊ നമ്മൾ ഇത്ര ഉദ്ദേശിച്ചിട്ട് നമ്മളിത് പഠിക്കാനൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഭഗവാന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. എന്നാലേ മരണസമയത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾക്ക് ആരോട് നമ്മൾ പ്രാർത്ഥിക്കാം? നമുക്ക് എന്ത് വേണമെങ്കിലും ഭഗവാനോട് പ്രാർത്ഥിക്കണം, ഭഗവാനെ നമ്മൾ സ്മരിക്കണമല്ല. അതിന് നമ്മൾ കമ്പൽസറി ആയിട്ട് നാമജപായാലും ഏകാദശി വ്രതങ്ങളാണെങ്കിലും ഏകാദശി പാരായണങ്ങളാണെങ്കിലും നമ്മൾ വെറുതെ ക്ലാസ് എടുത്ത് പോയി കഴിഞ്ഞാൽ മീനിങ് ഇല്ല. നമ്മൾക്കറിയാം മറ്റുള്ള പല യൂട്യൂബിൽ വെറുതെ ക്ലാസ്സുകൾ പല വ്യക്തികൾ വന്ന് അടുത്ത്, അങ്ങനെയല്ല. ഇതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകണം. നമ്മളെ പതുക്കെ അതിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ എടുത്ത പോലെ 1ാം ക്ലാസ് 2ാം ക്ലാസ് 3ാം ക്ലാസ് 7ാം ക്ലാസ് 10ാം ക്ലാസ് 12 അതിന് ജോലി കിട്ടണ വരെ അങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ വരുന്നത്. അപ്പൊ ചില കുട്ടികൾ ചിലപ്പോൾ വിട്ടുപോകും, അത് വേറെ കാര്യം. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും എവിടെ അതിൽ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാം. അപ്പൊ അതിന്റെ റൂൾസുകളും അതിലുണ്ടാവും. അതെല്ലാവരും ഇതൊരു റൂൾസ് തന്നെയാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞത് നമ്മളെ അഡ്മിഷൻ എടുക്കുന്ന പോലെ തന്നെ നമ്മളെ അഡ്മിഷൻ എടുക്കുമ്പോൾ നമുക്കറിയാം ചില റൂൾസുകൾ സ്കൂളിൽ പറയല്ലേ, ഇന്ന യൂണിഫോം ഇടണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ എന്നതുപോലെ റൂൾസുകളാണ്. അപ്പൊ നമ്മൾ ഇതിൽ കമ്പൽസറി ചെയ്യാൻ പറ്റാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാരണം പല സിറ്റുവേഷൻസ് ആയിരിക്കും, നമുക്കറിയില്ല. അത് കാരണം കൊണ്ടാണ് കമ്പൽസറി പറയാത്തത്. പക്ഷെ നമ്മൾ ഉൾക്കൊള്ളണത്. കാരണം ഏകാദശി വ്രതം എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരു 1/2 മണിക്കൂർ 1 മണിക്കൂർ ഭഗവാന്റെ നാമം അല്ലെങ്കിൽ ഭഗവത് വായിക്കാം എന്ന് പറഞ്ഞത് അത് ആർക്കും പറ്റാവുന്ന കാര്യമാണ്. വലിയ സംസ്കൃതം പണ്ഡിതരൊന്നല്ല അല്ലെ, ജനറൽ ആയിട്ട് ചിലപ്പോൾ 1-2 പേരുണ്ടാവും ജനറൽ ആയിട്ട് ഞാൻ പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് അതെന്ന് ഭഗവാൻ പറയുന്നത് എന്താണ്? നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഭഗവാൻ പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ചിട്ട് നമ്മളെ കൊണ്ട് ഭക്തിയോടുകൂടി ചെയ്യാം. അതിൽ തെറ്റ് വന്നോട്ടെ, അത് ഭഗവാൻ സഹിക്കും. പറഞ്ഞതല്ലേ.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ക്ലാസ്സിൽ തിങ്കളാഴ്ചക്ക് എല്ലാവരും ജോയിൻ ചെയ്യാം. 18 പേര് മസ്റ്റാണ്. 25-26 പേര് നമ്മളിൽ ഉണ്ട്. എല്ലാവരും ഒരു 10 മിനിറ്റ് നേരം ഏകാദശി എന്നുള്ള സമയത്ത് ഏകാദശി വ്രതം എടുക്കാന്ന് പറയുമ്പോൾ അന്ന് സിമ്പിൾ ആയിട്ട് ഒരേ കാര്യം ചെയ്താൽ മതി. അന്ന് നമ്മൾ ധാന്യങ്ങൾ ഒഴിവാക്കാൻ പിന്നെ ഷുഗർ അങ്ങനത്തെ പേഷ്യൻസുകൾ ഉണ്ടെങ്കിൽ ഓക്കെ, അത് വിട്ടാളെ. അല്ലാത്തവരുണ്ട് ജനറൽ കുഴപ്പമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാന്യങ്ങൾ മാത്രം ഒഴിവാക്കാൻ നോക്കാം. പിന്നെ അന്ന് നാമം ജപിക്കുമ്പോ 2 ജപിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ 3 ജപിക്കുക. അതേപോലെ തന്നെ അന്ന് ഭാഗവതം ഭഗവത്ഗീത നമ്മൾ വായിച്ചിരിക്കണം. ഇത് റൂളാണ്. അത് എല്ലാവരും ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഉയർച്ച ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ ഇതിൽ ഇത്രയും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഇത് കിട്ടണ അതീവ രഹസ്യമാണ്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പേര് രാജ്യവിദ്യ രാജ്യഗുഹ്യ യോഗമാണ്. ഇത് കിട്ടൂല നമുക്ക്. അപ്പൊ നമ്മൾ വെറുതെ ഒരു ഇതുപോലെ ഇങ്ങനെ കേട്ട് 1 മണിക്കൂർ ജസ്റ്റ് ഒരു ചിന്ത ഒരു പറയില്ലേ, ഒരു പിക്ചറാണ് പോലെ പോയിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല, നമ്മൾ മുന്നിലേക്ക് വരില്ല. അപ്പൊ ഇത് എന്തായാലും ചെയ്യണം. 1 എന്ന് പറയുന്നത് നാമജപം, 2 എന്ന് പറയുന്നത് നമ്മളെ ഗീത പാരായണം. ഇത് മസ്റ്റാണ്. അതും ഈ തിങ്കളാഴ്ചത്തെ ഗീതയ്ക്ക് ഒന്നാമത്തെ ഏകാദശിക്ക് ഒന്നാമത്തെ പ്രത്യേകത, വേറൊരു പ്രത്യേകത ഉണ്ട് ഈ ഏകാദശി. ഗീതാ ജയന്തിയാണ്. കാരണം ഗീത ഉപദേശിച്ച ദിവസമാണത്. ഭഗവാൻ ഗീത ഉപദേശിച്ച ദിവസമായിട്ടാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അത് ഒന്നും കൂടെ പ്രത്യേകതകളാണ്. അന്ന് നമ്മൾ ഗീത പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ഗീത ജയന്തിയും കൂടിയുള്ള ഏകാദശിയാണ്. അപ്പൊ നമുക്ക് അതായത് അനുഗ്രഹം കിട്ടണമെങ്കിൽ അന്ന് നമ്മൾ ഭഗവാന് പ്രാർത്ഥിക്കണം. അപ്പൊ എല്ലാവരും അന്നത്തെ ദിവസം എല്ലാവരും മാക്സിമം അറ്റൻഡ് ചെയ്യുക കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. വലിയതാണല്ലോ കഴിഞ്ഞ പ്രാർത്ഥന കഴിഞ്ഞല്ലേ? പ്രാർത്ഥന കഴിഞ്ഞിട്ട് സംസാരം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പൊ യൂട്യൂബ് കാണുന്നവരോടുള്ള റിക്വസ്റ്റ്, അത്ര ഇമ്പോർട്ടന്റ് ഉള്ളവര് മാത്രം യൂട്യൂബ് കാണാം. വല്ല എമർജൻസി ഒക്കെ വരാം. അല്ലാത്തവര് എന്തായാലും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ പതുക്കെ പോകും. നമ്മൾ കോളേജിൽ പോകുമ്പോൾ എന്താണ്, എന്ന് പോയാലും കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് പഠിക്കാം. പിന്നെ എന്തായാലും കുറച്ചു കാലം വീട്ടിൽ പോവില്ല എന്ന് പോലെ അവസ്ഥയിലേക്ക് പോകുന്നു. യൂട്യൂബ് കണ്ടിട്ടും നമുക്ക് അത് മതിയാവുന്നില്ല എന്ന് തോന്നിയിട്ട് തന്നെയാണ് ഇതിൽ ജോയിൻ ചെയ്യുന്നത്. നമുക്ക് അതിനേക്കാൾ കൂടുതൽ താല്പര്യം ഇവിടെ വന്നുകൊണ്ടാണ് ഈ ഇതില് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അതൊരിക്കലും അങ്ങോട്ട് തിരിച്ചു പോയില്ല. അതന്നെ, അത് പറയാൻ ഞാനത് ജനറലായിട്ട് പറയാണ്. കാരണം എന്താ വെച്ചാൽ യൂട്യൂബിൽ അനവധി ചാനലുകളും കാര്യങ്ങളും ഉണ്ടല്ലേ. പക്ഷെ എന്താണ്, നമ്മളെന്താണ് ആ 1 മണിക്കൂർ അത് ഇരുന്ന് നമ്മൾ ശരിക്കും ഫീൽ ചെയ്യും. അതിനുവേണ്ടി നമ്മൾ ക്ലാസ് നമ്മൾ കറക്റ്റ് ഇന്ററാക്റ്റീവ് ചെയ്യണത് അല്ലെ. നമുക്ക് ഡൗട്ട് ചോദിക്കണം, സംസാരങ്ങൾ ചോദിക്കണം, നമ്മളെ സംശയങ്ങൾ തീർക്കണം. അപ്പൊ എല്ലാവരോടും ഒന്നിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണണ്. അപ്പൊ നമുക്കൊരു ക്ലാസ് റൂമിന്റെ ഫീൽ ചെയ്യണം, ഒരു സത്സംഗത്തിന്റെ ഫീൽ ചെയ്യണം. ഇങ്ങനത്തെ കുറെ ബെനിഫിറ്റ്സുകൾ ഇന്ററാക്ഷൻ സീസൺ ഉണ്ട്. അപ്പൊ അത് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ. അപ്പാണ് പറഞ്ഞു. അല്ലാണ്ട് നമ്മൾ യൂട്യൂബ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ 99.99% നമ്മൾ ശ്രദ്ധിക്കില്ല. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ വേറുമ്പോൾ നമുക്ക് അത് കഴിയുമ്പോൾ യൂട്യൂബിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനോട് കണക്ട് ആയിട്ടുള്ള കുറെ ചാനൽ നമുക്ക് കയറി വരും. അപ്പൊ നമ്മൾ അതും അമർത്തും, കുറച്ച് കഴിയുമ്പോൾ അതും അമർത്തും. പിന്നെ മാറി പിന്നെ നമ്മളല്ലാത്ത വേറൊരു സബ്ജക്റ്റിലേക്ക് നമ്മൾ പോകും. ഇതായിട്ട് ഒരു ബന്ധമില്ലാത്ത സബ്ജക്റ്റിലേക്ക് കയറി അത് നമ്മളെ കൊണ്ടുപോകണം. ഇപ്പോഴത്തെ ടെക്നോളജി എത്തണം. ടെക്നോളജി നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പൊ നമ്മളെ ഉദ്ദേശം തന്നെ മാറിപ്പോകും. അതാണ് യൂട്യൂബ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറയണത്. പ്രഭുജി, പ്രഭു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നൊരു സംഭവം ഉണ്ടായി. ഞാൻ ഇന്നലെ ജപമാലയും പിന്നെ യഥാരൂപം ബുക്ക് ഇന്നലെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്നലെ ഇവിടെ വന്ന കൊറിയർ വഴി ഇവിടെ വന്നതാണ്. വീട്ടിലേക്ക് പോയി. അപ്പൊ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്നപ്പോ ഒരു 10 മണിയായിട്ടുണ്ടാവും. അപ്പോ വൈകുന്നേരം ഭാര്യ പൂജ എല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം കെടുത്തി വെച്ചാണ്. അപ്പൊ ഇത് ഞാൻ പൂജാറൂമിൽ കൊണ്ടുവച്ചു. അപ്പോ വിളക്കില് മൈന്യൂട്ടായിട്ട് ആ തിരി കത്തിക്കൊണ്ടിരിക്കുന്നു അവിടെ പൂജാറൂമിൽ വെച്ചപ്പോൾ. അപ്പൊ ഭാര്യ തന്നെ അതിശയിച്ചു എന്താണ് സംഭവം. അതങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. മൈന്യൂട്ടായിട്ട് തിരി കത്തിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നുണ്ടായിരുന്നില്ല. അത് മകനാണ് കണ്ടുപിടിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിയില്ല പല കാര്യങ്ങൾ, നമ്മൾ അറിയാത്ത ഈ ലോകത്ത് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, നമുക്കിതൊന്നും അറിയില്ല. അതേ ഉള്ളൂ പ്രത്യേകിച്ച്. നമ്മളത് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു മാത്രം. ഹരേ കൃഷ്ണ. പല കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും, നമുക്കറിയില്ല. പിന്നെ അങ്ങനെ പലതുണ്ട്. അതിന് നാമജപത്തിന്റെ സിമ്പിൾ ആയിട്ട് വേറെ ഒരു ജനറൽ ആയിട്ട് ഒരു ഭൗതികമായിട്ടുള്ള രീതിയിലും പറയണം. നമ്മൾ പറയുമ്പോ രാമ എന്ന് പറയുമ്പോ രാമൻ ഉള്ളിടത്ത് ആരും കൂടി ഉണ്ടാവും? രാമൻ ഉള്ളിടത്ത് ആരും കൂടി ഉണ്ടാവും? ഹനുമാൻ സ്വാമി ഉണ്ടാവും അല്ലെ? ഹനുമാൻ സ്വാമിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം? അന്ന് പറഞ്ഞ നാമജപത്തിന്റെ നമ്മൾ അറിയാത്ത കുറെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കുറെ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ രാമ, ഞാൻ ഒരു രാമന്റെ ഒരു ബാക്കിയൊക്കെ ജനറൽ ആയിട്ട് ഒരു നമ്മൾ അറിയാവുന്ന രീതിയിൽ അല്ലേ ഹനുമാൻ ഉണ്ടാവും. അപ്പൊ എന്താ, നമുക്ക് ലങ്കാദഹനം പോലെയാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ശ്രീരാമസ്വാമി എന്താണ് ലങ്ക ദഹിപ്പിക്കാൻ വേണ്ടിയല്ല പറഞ്ഞു വിട്ടത് അല്ലേ ഹനുമാനെ. പക്ഷെ എന്താണ്, ഹനുമാൻ അത് ചെയ്തിട്ട്, കാരണം ഭഗവാനെ പറ്റി ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ആ ഭക്തരെ പറ്റി എന്ത് പറഞ്ഞാലും ഹനുമാൻ, അതായത് ശ്രീരാമസ്വാമി പോലും അറിയില്ല, അല്ലെങ്കിൽ നമ്മ പോലെ ഭക്തന്മാര് തന്നെ അറിയില്ല അതിന്റെ പിറകിൽ എന്തൊക്കെ നടക്കുന്നു. അത് ഹനുമാൻ സ്വാമി എന്നെ ക്ലിയർ ചെയ്യും, ചുരുക്കി പറഞ്ഞു. മനസ്സിലായി? അങ്ങനെ ഒരു ഗുണമല്ല നാമജപത്തിനുള്ളത്. മനസ്സിലായില്ലേ? പോയിന്റ് മനസ്സിലായില്ലേ? അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. നമ്മളെ ഭൗതികമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം പലതരം ശക്തികൾ, നമുക്ക് ഇഷ്ടരീതിയായിട്ടുള്ള ഭൂതപ്രത പിശാചികൾ എന്നൊക്കെ പറയില്ല ജനറലായിട്ട്. ഇതൊക്കെ മാറ്റിപ്പോവും. കാരണം അതിനൊക്കെ തടയുന്നു നമ്മൾ ഭൗതികമായിട്ട്. അതാണ് പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറയണത്. നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ ചെയ്യണം? നാമം ജപിക്കുക, അതിൽ നിന്നും എല്ലാ ബെനിഫിറ്റ്സും ഒന്നിച്ച് കിട്ടുമെന്ന് പറഞ്ഞതാണ്. ഭഗവാൻ ഉള്ളിടത്ത് എല്ലാതും ക്ലിയർ ആവും. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ നമ്മൾ അധ്യായം 10 വിഭൂതി യോഗം. അപ്പൊ വിഭൂതി എന്ന് പറയുമ്പോൾ ശരിക്കും ഇതിന്റെ ഡെഫിനിഷൻ പറയുന്നത്, വിഭൂതി യോഗം എന്താണ്? ഫസ്റ്റ് ഡെഫിനിഷൻ പറയുന്നത് എല്ലാ ആവിഷ്കാരങ്ങളെ നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ആവിഷ്കാരങ്ങളും നമ്മളെ എല്ലാ ഭഗവാന്റെ ശക്തിയും അതുപോലെ തന്നെ നമുക്കാണ് പ്രപഞ്ചം, ഇതിനെ എല്ലാത്തിനെ നിയന്ത്രിച്ചു പോരുന്ന എന്റെ വൈഭവം, അതിന്റെ ഭഗവാന്റെ വൈഭവം, അതിനാണ് വിഭൂതി എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ശക്തി എന്താണെന്ന് നമുക്ക് നേരിട്ട് അറിയില്ല അല്ലെ? അപ്പൊ ഭഗവാൻ പല രൂപത്തില് നമുക്ക് കാണിച്ചു തരാണ്, ഇതാണ് എന്റെ ശക്തികൾ എന്ന്. അതാണ് വിഭൂതി യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല രീതിയിൽ നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നതാണ്, ഇതൊക്കെയാണ് എന്റെ ശക്തികൾ എന്ന് കാണിച്ചു തരുന്നതാണ് വിഭൂതി യോഗം. ശരിക്കും അതിന്റെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു വരുന്ന തന്റെ വൈഭവങ്ങളാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ 10-ാം അധ്യായത്തിൽ പറയാണ്, 10-ാം അധ്യായ വിഭൂതിയോ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച ഭൂയ ഏവാ മഹാബാഹോ ശൃണമേ പരമം വചഃ യത്തേഹം പ്രീയമാണായ വശ്യാമി ഹിതകാമയാ. പരമദിവോത്തം പുരുഷൻ അരുളി ചെയ്തു, കൈകരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാനും ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ എന്താണ് ഇതിൽ പറയുന്നത്? ഒരു ഭക്തൻ പരിപൂർണതയിലേക്ക് കടക്കുമ്പോ ഭഗവാൻ വീണ്ടും വീണ്ടും കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കും. അത് നമ്മളെ ഭാഷയിൽ പറഞ്ഞു നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിലോ കൂടുതൽ പറഞ്ഞു കൊടുക്കുക അല്ലെ എന്ന് പറഞ്ഞപ്പോ അല്ല. അപ്പൊ ഒരു ഭക്തന്റെ ലെവലിലേക്ക് ഉയരുന്നോറും ഭഗവാൻ നമ്മളിലേക്ക് പതുക്കെ പതുക്കെ കൂടുതൽ അടുക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് പരാശരി മുന്നിൽ നൽകുന്ന നിർവചനം ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവൻ. അപ്പൊ പരാശരി മുനിയാണ് ഭഗവാൻ എന്നുള്ള ഇതിന്റെ ഒരു ഡെഫിനിഷൻ. പരാശരി മുനി എന്ന് പറഞ്ഞാൽ വ്യാസദേവന്റെ ഗുരു. ഗുരു കൂടും പ്ലസ് എന്താണ് പിതാവും കൂടി. അപ്പൊ എന്താണ് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇതിലെ 6 കാര്യങ്ങളാണ് വരുന്നത്: ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഈ 6 ഗുണങ്ങൾ തികഞ്ഞവൻ ആരെയാണോ ആ വ്യക്തിനെ ഭഗവാൻ എന്ന് പറയാം. തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിനിഗൂഢമായ വിവരണങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നത്. താൻ എന്താണെന്ന്, അത് ഭഗവാന്റെ ശക്തി എന്ന നിഗൂഢമാണ് അല്ലെ, സാധാരണ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയെത്ര കേൾക്കുന്നുവോ അത്രമാത്രം ഭഗവത് സേവനത്തിൽ ഉറച്ചു നിൽക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും. നമ്മൾ പറഞ്ഞത് അതാണ്. അപ്പൊ നമ്മൾ തിങ്കളാഴ്ചയാണ് നമ്മള് ഭഗവത്ഗീത വായിക്കണം. കാരണം നമ്മളെ കഥകളും ഭഗവാന്റെ അതുപോലെ തന്നെ വാണികൾ ഇതൊക്കെ നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കണം. എത്ര കേൾക്കുന്ന അത്രമാത്രം ഭക്തിയുത സേവനത്തിൽ ഉറക്കും. എത്ര കേൾക്കും തോറും
അത്ര നമ്മൾ ഭക്തി ഉയർന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലെ, നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്നാണ് കേൾക്കുന്നത്. അതാണ് യൂട്യൂബും ഇതും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം, സംശയങ്ങൾ മാറണം. അപ്പൊ നമ്മളെ കാര്യം മറ്റുള്ളവർക്ക് അത് പേഴ്സണൽ ഫീലിങ്സ് ആണ്. അതുകൊണ്ട് അത് നമ്മൾ എപ്പോഴും ഓൺ ചെയ്തിരിക്കാൻ പറയണതിന്റെ കാരണം ഭക്തന്മാരുടെ ഒരൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്ത സാധനയ്ക്ക് മാറ്റുകൂടും. എല്ലാവരോടും ഒന്നിച്ച് ചെയ്യുമ്പോ അപ്പൊ അതിലേറെ 1-2 പേര് മാറിയിരുന്നാലും അവരറിയാതെ തന്നെ ഓട്ടോമാറ്റിക് ഇപ്പൊ നന്നായിട്ട് പഠിക്കുന്ന കോളേജ് അല്ലെങ്കിൽ സ്കൂളാണെങ്കിൽ അവിടെ അധികം പഠിക്കാത്ത ഒരു കുട്ടി ചെന്നാൽ എന്തേ ആ കുട്ടി തന്നെ പഠിച്ചു പോകും അല്ലെ. 98 കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്ന സ്ഥലത്ത് 2 കുട്ടി പഠിക്കാത്ത കുട്ടികളെങ്കിലും പഠിച്ചു എന്നതുപോലെ ആയിരിക്കണം എന്നാ പറയുന്നത്. അപ്പൊ എന്താണ്, നമുക്ക് കുറവുണ്ടെങ്കിലും മറ്റുള്ളവരെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അപ്പൊ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് നമ്മൾ ഭഗവത് ചരിത്രം അല്ലെങ്കിൽ ഭഗവത് സേവനം ഇതൊക്കെ നമ്മൾ ഒന്നിച്ച് ചെയ്യാനാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. നമേ വിദ്യാസുരഗണ പ്രഭവം ന മഹർഷയ അഹം മാതൃഹി ദേവാനാം മഹർഷാണം ച സർവസം. എന്റെ ഉൽപ്പത്തി വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെയും ഉത്ഭവം സ്ഥാനം ഞാനാണ്. വീണ്ടും ഭഗവാന്റെ ശക്തിനെ പറ്റി വർണ്ണിക്കുന്നു. കാരണം ഞാൻ എന്താണെന്നോ എന്റെ വിഭൂതി എന്താണെന്നോ ആർക്ക്, ദേവന്മാർക്കോ ഋഷിമാർക്കോ. അതിന്റെ അർത്ഥം എന്താണ്, നമ്മൾ എന്ന് പറഞ്ഞാൽ അതിനേലും താഴെയുള്ളതാണ് അല്ലെ. അപ്പൊ ദേവന്മാർക്കും ഋഷിമാർക്കും പോലും ഭഗവാനെ അറിയില്ല. പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ്? അതാണ് ഭഗവാൻ നമ്മൾ അചിന്യം എന്ന് പറയുന്നത്. അത് ഞാൻ ഉദാഹരണം പറഞ്ഞ അചിന്യത്തിനെ ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, നമ്മുടെ ചുറ്റും കുറെ ചെറിയ ചെറിയ ബാക്ടീരിയ ഇതൊക്കെ ഉണ്ട്. ആ ബാക്ടീരിയക്ക് നമ്മൾ എന്താണെന്നോ അങ്ങനെ അവർക്ക് ചിന്തിക്കാം. അവരും ജീവിക്കുന്നുണ്ട് അല്ലെ എന്ന അവസ്ഥയാണ് നമ്മളെ. മനസ്സിലായി? അപ്പൊ നമുക്കറിയാം ബാക്ടീരിയ ഉണ്ട് അല്ലെ, ബാക്ടീരിയക്ക് അറിയില്ല നമ്മളുണ്ട്. മനസ്സിലായി? അതാണ് അചിന്യം എന്ന പദം കൊണ്ട് ജനറൽ ആയിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതിയിൽ. അപ്പൊ അടുത്തത് ഇതിൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്തെ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്ക് കാരണഭൂതനുമാണ് കൃഷ്ണൻ. നമുക്കറിയാം ഭഗവാനെ പോലെ ആരുമില്ല. അവ്യക്തിഭാവം എന്ന മാനസികമായ ഊഹാഭാവങ്ങൾ ഏതെങ്കിലും സങ്കല്പിക്കാം. നമുക്ക് ഭഗവാന് പല രീതിയിലും നമുക്ക് സങ്കല്പിക്കാം. അതിനുള്ള ബോധം അല്ലെങ്കിൽ അതിനുള്ള ചിന്ത നമുക്കുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ സങ്കല്പിച്ചുകൊണ്ടിരിക്കും. ഏതാ ശരി ഏതാ തെറ്റെന്ന് അറിയില്ല, സങ്കല്പിക്കാൻ നമുക്കൊരു കുഴപ്പമില്ല. ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാനിവിടെയുണ്ട്, ഞാനാണ് പരമദീപോത്തമ പുരുഷൻ, ഞാൻ തന്നെയാണ് പരമദീപോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ അടിയുറച്ച് പറയാണ്. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ഭഗവത് സൂത്രങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദമൂർത്തിയെ കൃഷ്ണനെ കുറിച്ചറിയാൻ. കൂടുതൽ നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. പഠിച്ച ഓക്കെ, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല, എന്നൊരു പറഞ്ഞു ഭക്തിരസാമൃത സിന്ധയില് രൂപഗോസ്വാമി 18 പുരാണത്തിന്റെ കോട്ടിങ്സ് എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വെച്ചാൽ നമ്മളെ രീതിയിൽ ചോദിക്കും, അപ്പൊ അവര് ആചാര്യന്മാര് പഠിച്ചാൽ അപ്പൊ നമുക്ക് എന്താ പഠിച്ചാല്? അവര് പഠിച്ചാൽ മനസ്സിലാവും, നമ്മ പഠിച്ചാൽ മനസ്സിലാവില്ല. നമ്മള് ഇപ്പൊ പറയല്ലേ സയൻസ് സ്പേസ് ടെക്നോളജി പഠിക്കുന്ന പേരിലായിരിക്കും. മനസ്സിലായ? അത് പഠിക്കേണ്ടവർക്ക് അറിയാം. അത് കഴിഞ്ഞിട്ട് അവർ സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് പറഞ്ഞു തരും. ഇതേപോലെ തന്നെ നമുക്കറിയാത്ത നമുക്ക് മനസ്സിലാവേണ്ട രീതിയിലാണ് നമുക്ക് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ബേസിക് ആയിട്ട് നോക്കുമ്പോഴാണ് ഭഗവതയിലും ഭാഗവതത്തിലും നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. നമ്മൾ അതിൽ കൂടെ പോവാം, വിഷമമൊന്നുമില്ല. നമ്മൾ അത്രയും ക്വാളിഫൈഡ് ആയിരിക്കണം. അത്രയും നമ്മൾ പഠിച്ച് അത് പഠിക്കാന്ന് പറഞ്ഞാൽ വെറുതെ വായനയല്ല. നമ്മൾ എന്താണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, സേവനങ്ങൾ, ഇതൊക്കെ ഉപാസനകളൊക്കെ ചെയ്തു പോയിക്കൊണ്ടിരിക്കണം. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണനെ യാഥാർത്ഥ്യം അറിയാൻ കഴിയൂ. എല്ലാതും സമർപ്പിച്ച വ്യക്തികൾക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. അതും ഭഗവാന്റെ കരുണ വേണം. അതാണ് ഭഗവാൻ. അടുത്ത ശ്ലോകം. യോ മാം ജനനാദിം ച വേദി ലോകമഹേശ്വരം അസമ്മൂഢം സമർദ്ദേശു സർവഭാവേപ്യം പ്രച്യുതേ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവ്വലോക മഹേശ്വരനുമാണെന്ന് ഞാനെന്നറിയാൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ ഭഗവാൻ എന്താണെന്ന് അറിയണമെങ്കിൽ, കാരണം ഭഗവാന്റെ ആ ശക്തിനെ പറ്റി അറിയണം അല്ലെ. അതിന് ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും ഞാനാണെന്നറിയുന്നവൻ ആ അവസ്ഥയിൽ എത്തുമ്പോൾ ആ വ്യക്തി പാപമുക്തനായി തീരും. പക്ഷെ അതിന് പറയുന്നത് എന്താണ്? അങ്ങനെ അറിയണത് അപൂർവത്തിൽ അപൂർവം പേർക്കുള്ളൂ. അതിന് മനുഷ്യാണം സഹസ്രേഷു കച്ചിത്തൈതി സിദ്ധയെ എന്ന് പറയുന്നത്. ഭഗവാൻ അറിയാൻ ആഗ്രഹിക്കുന്നവർ തന്നെ വളരെ കുറവാണ് അല്ലെ. നമുക്ക് തന്നെ അറിയാം, ജനറൽ ആയിട്ട് നമ്മളെ ലെവലിൽ തന്നെ ചിന്തിച്ചാൽ അറിയാം, വളരെ കുറച്ച് വ്യക്തികൾ മാത്രം ഭഗവാനെ അറിയാൻ. ഇപ്പൊ നമുക്ക് ഈ സമയം എന്തെല്ലാം കാര്യത്തിന് ഉപയോഗിക്കാം അല്ലെ, ജനറൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അറിയാൻ ആഗ്രഹിക്കുന്നത് തന്നെ കലിയുഗത്തിൽ വളരെ കുറവുണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് അതിനേലും കുറവായിരിക്കും. ഈ അവസ്ഥയാണ്.
അത് തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. ദേവിഹേഷ ഗുണമായ മമായ ദുരത്തെ എന്ന് പറയുന്നത് ശ്ലോകം വളരെ സിമ്പിൾ ആണ്. അത്രയും പവർഫുൾ ആണ് മായ. അപ്പൊ മായെന്ന് രക്ഷപ്പെടാ എന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം അവസ്ഥയിലേക്ക് എത്താ എന്ന് പറഞ്ഞ് ഭക്തിയിലൂടെ മാത്രം പറ്റുള്ളൂ. അല്ലാതെ വേറെ അവസ്ഥയിലേക്ക് കലിയുഗത്തിൽ പ്രാക്ടിക്കലല്ല നടക്കാം. വളരെ അപൂർവമൊക്കെ സംഭവിക്കാം. അപ്പൊ പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും കൃഷ്ണന്റെ ഈ പരമോന്ന ഭാവത്തെ പൂർണ്ണമായി അറിയാത്തവനെ എല്ലാ പാപപ്രതിയിൽ നിന്നും മോചനം ലഭിക്കും. അറിഞ്ഞവനെ ഇതെല്ലാതും മനസ്സിലാവും. ബാബാനെ പറ്റി മുഴുവനും അറിഞ്ഞ വ്യക്തികൾക്ക് മാത്രമേ പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കൂ എന്ന് പറഞ്ഞു. നമ്മളെ രീതിയിൽ 3 കാര്യമാണ് പറയുന്നത്. ഒന്ന് നമുക്കുള്ള ഭുക്തി, പിന്നെ മുക്തി, പിന്നെ ഭക്തി. അപ്പൊ ഭക്തിയിലെത്തണം. നമ്മുടെ ഇപ്പൊ അവസ്ഥ ഭുക്തിയാണ്. കാരണം എന്താണ്? ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ, തെറ്റോ ശരി അതൊക്കെ എന്താണെങ്കിലും അതിന്റെ പിറകെ കിടന്ന് കടങ്ങുക. അതാണ് ഭുക്തി എന്ന് പറയുന്നത്, അല്ലേ? ഭോക്താവ് എല്ലാതും. അടുത്ത ലെവലിൽ മുക്തി. ഇതൊന്നും വേണ്ട എന്നുള്ള ഒരു അവസ്ഥ, മുക്തിപദത്തിലേക്ക്, ഭൗതികത്തിന് അപ്പുറത്ത്. പിന്നെ അടുത്ത പദമാണ് ഭക്തി. ഈ ഭക്തി പദത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് ഭഗവാൻ ജനന മരണം ഇല്ലാത്തവനാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. ബ്രഹ്മാവ്, ശിവൻ, മറ്റ് ദേവന്മാർ എന്നിവയുടെയും ശ്രേഷ്ഠാവകയിൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. ഇപ്പൊ നമുക്കത് മനസ്സിലായി. എല്ലാത്തിന്റെ പരമാധികാരി ഭഗവാനാണ്. ദേവകി വാസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായല്ല ജനിച്ചത്. തന്റെ ആദിമ രൂപത്തിലായിരുന്നു ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. ഭഗവാൻ ജനിക്കുകയല്ലേ ചെയ്ത്, ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രത്യേകത. അപ്പൊ അവതരിക്കുന്ന സമയത്ത് ഭഗവാനായ ചതുർഭുജ രൂപത്തിൽ തന്നെയാണ് അവതരിച്ചത്. പിന്നെ ദേവകിയുടെയും വാസുദേവന്റെയും ആ പ്രാർത്ഥന പ്രകാരമാണ് പിന്നെ മനുഷ്യരൂപം എടുത്തത്. ഭഗവത് ഞാൻ അജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കേണ്ടവനാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ, അല്ലാതെ കപടയോഗിയോ സന്യാസി ഉടുപ്പ് ധരിച്ച് നടക്കുന്നവനല്ല. ഉടുപ്പിലൊന്നും കാര്യമില്ല, അതൊന്നും കാര്യമില്ല. സന്യാസി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ശരിക്കും ഭഗവത് ആജ്ഞ, അത് ഭഗവത് സേവനം മാത്രം മനസ്സിൽ ഒതുങ്ങിക്കൂടി നടക്കുന്ന വ്യക്തിയാണ് ശരിക്കും ഭക്തൻ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കാഷായ വസ്ത്രം ഇട്ട് കുറച്ച് ഭസ്മവും ചന്ദനവും പലതരത്തില്ല, നമുക്ക് കുറി കാണുമ്പോൾ തന്നെ ഒരു പച്ച, നീല, ചുവപ്പ് എന്തൊക്കെ കുറിയാണെന്ന് ആർക്കും അറിയില്ല. അങ്ങനത്തെ കുറിയൊക്കെ അതൊന്നല്ല ശരിക്കും ഭക്തി എന്ന് പറയുമ്പോൾ. അവരൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത്. ഭക്തിരാസാമൃത സിന്ധിയിലെ ക്ലിയർ കട്ട് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനത്തെവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ. കാരണം നമ്മളെ ഭക്തിനെ ചൂഷണം ചെയ്ത് കളയരുത്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം. ഏതൊരു കാര്യമാണെങ്കിലും ഒരു പരമ്പര ഉണ്ടാവും. ഗുരു, സാധു, ശാസ്ത്ര. വളരെ സിമ്പിളാണ്. ഈ ഗുരു ഏതെങ്കിലും ഒരു ഗുരു പരമ്പരയിലായിരിക്കും. സാധു ഉണ്ടാവും, സത്സംഗങ്ങൾ ഉണ്ടാവും. പിന്നെ എന്താണ് ശാസ്ത്രം, എന്ത് പറഞ്ഞാലും ശാസ്ത്രത്തിന്റെ കോട്ടി. നമ്മളൊക്കെ കറക്റ്റ് ശാസ്ത്രങ്ങളുള്ളതാണ്. ഇന്ന ശാസ്ത്രത്തിലുള്ള കാര്യം നമുക്ക്, അല്ലാണ്ട് അതിൽ വേറൊന്നുമില്ല. ഇപ്പൊ ശാസ്ത്രത്തിലുള്ളതായിരിക്കണം പറയേണ്ടത്. അല്ലാണ്ട് ഓരോരുത്തർക്കും ഓരോ ദിവസം ഡെവലപ്പ് ചെയ്യാനുള്ളതല്ല ശാസ്ത്രങ്ങൾ. അത് ഫൈനലാണ്. അതിനെ ശ്രുതി എന്ന് പറഞ്ഞതാണ്. രണ്ടും ആ കറക്റ്റ് വേർഡാ, ശ്രുതി. അത് പരമ്പര പോലെ ഇങ്ങനെ മാറി വന്നിട്ടുള്ളതാണ്. അടുത്തത് പിന്നെ ഒരു പോയിന്റ് കൂടി ഇതിൽ പറയാനുണ്ട്. ഭൗതിക ലോകത്തിൽ ശുഭങ്ങളോ അശുഭങ്ങളോ എന്നത് കേവലം മനോഭാവയത്രേ. ശുഭങ്ങളായിട്ട് ഇവിടെ ഒന്നുമില്ല. ഭൗതിക പ്രകൃതി തന്നെ അശുഭമാകിയാൽ ഇവിടെയുള്ളത് എന്തും അശുഭമാവും. നമ്മൾ അതെല്ലാം ശുഭങ്ങളാണെന്ന് കൽപ്പിക്കുന്നത് മാത്രം. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ ഭൗതിക ലോകത്തിൽ ശുഭം എന്നുള്ള കാര്യമില്ല. ഇവിടൊക്കെ അശുഭമാണ്. നമുക്ക് തോന്നുന്നതാണ് ശുഭാണെന്ന്. നമുക്ക് ശുഭാണെന്ന് തോന്നണം, മറ്റുള്ളവർക്ക് അശുഭമായിരിക്കും. അത്ര ഉള്ളു കാര്യം. അപ്പൊ ഇവിടെ ശുഭം എന്നുള്ളൊരു വസ്തുത്തിൽ, ശുഭം എന്ന് പറഞ്ഞതില് ഭഗവാന്റെ ലോകമാണ്, ഭഗവാനാണ്. ബാക്കി അതാണ് ഒക്കെ സത്യം അസത്യം, ഇരുട്ട് വെളിച്ചം, ഇതുള്ളൂ ഈ ലോകത്ത്. ഒന്നില്ലെങ്കിൽ ഇരുട്ട് അല്ലെങ്കിൽ വെളിച്ചം. അപ്പൊ വെളിച്ചത്തിലേക്ക് പോകാൻ പല വഴിയിലൂടെ നമ്മൾ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ എന്താണ്, ഈ ലോകം എന്ന് പറയുന്നത് അശുഭം മാത്രമാണ്. അടുത്ത ശ്ലോകം. ബുദ്ധിജ്ഞാന സമൂഹം ക്ഷമാ സത്യം തമാശമഃ സുഖം ദുഃഖമവോ ഭാവോ ഭവോ ഭവോ ഭയം ചമയമേവ ച അഹിംസ സമദാ ദൃഷ്ടിഃ തപോദാനം യശോ യശ ഭവന്തി ഭവഭൂതാനം മത്തമേവ പ്രതിഗൃത. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയാരാഹിത്യം, അഹിംസ, സമുദ്രിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അഭക്തി എന്നിങ്ങനെ ജീവജ്ഞാനങ്ങളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ ശക്തി അല്ലെ.
ആന്തരംഗ ശക്തി ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോൾ ബഹിരംഗ ശക്തിയിൽ അല്ലെ, ഭൗതിക ശക്തിയിലുള്ളതാണ് ഇതെല്ലാതും. ഇതൊക്കെ ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഇത് ഒരാൾക്ക് ദുഃഖം ഉണ്ടാവുന്നത് അത് ഭഗവാൻ സൃഷ്ടിച്ചതല്ല, അതും ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. സുഖം ഉണ്ടാക്കുന്നത് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. എല്ലാതും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണെന്ന് പറയുന്നത്. അപ്പൊ ഇതിലേ പറയുന്നത് ജ്ഞാനം എന്നാൽ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ്. നമ്മളെ ലക്ഷ്യം ജ്ഞാനം. ജ്ഞാനിയാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ജ്ഞാനിനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താണ്, ആത്മാവ് എന്താണ് ശരീരം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി. ഇപ്പൊ നമുക്കറിയാം അതിനെ അറിവല്ല പറഞ്ഞത്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ആത്മാവല്ല ശരീരം, നമുക്ക് ഒരു ബോധം കിട്ടി, അതല്ല, അത് ശരിക്കും അറിയും, മനസ്സിലായി. അപ്പൊ അവസ്ഥയിൽ എത്തുമ്പോൾ ജ്ഞാനി എന്ന് പറയുന്നത്. അതിന് വിദ്യാഭ്യാസത്തെ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം എന്നൊന്നില്ല. നമുക്കറിയാം ഇപ്പോഴത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ശരീരത്തിനെ പറ്റി മാത്രമേ ഉള്ളൂ അല്ലെ, ആത്മാവിനെ പറ്റി അവർക്ക് അറിയില്ല, അവരെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഒരാൾ കള്ളനാണെങ്കിൽ അയാൾ കള്ളനാണെന്നുള്ള ജനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നതാണ് സത്യം. സത്യം ചിലപ്പോൾ അപ്രിയമായിരിക്കും, എങ്കിൽ അത് പറയാതിരിക്കരുത് അല്ലെ. സത്യം സത്യം തന്നെ. അതുപോലെ ആത്മാവുണ്ട്, ഭഗവാനുണ്ട്, ഇത് സത്യമാണ്. അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ചിലർക്ക് മനസ്സിലാവില്ല, പക്ഷെ സത്യം എപ്പോഴും സത്യം തന്നെയാണ്. ആവശ്യമില്ലാതെ സ്വന്തം സുഖാനുഭവങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് ഇന്ദ്രിയ സംയമനം. നമ്മളെ സുഖങ്ങളിലേക്കോ ദുഃഖങ്ങളിലേക്കോ ഒരിക്കലും നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കരുത്. ശരിക്കും നമ്മളെ ശാസ്ത്രത്തില്, പ്രത്യേകിച്ച് ഭഗവത്ഗീതയില് മെയിൻ ആയിട്ട് 2 കാര്യങ്ങളാണ് ഇമ്പോർട്ടൻസ്. അതായത് 2 കാര്യങ്ങളിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞ ഭഗവത്ഗീത നമ്മൾ ഒന്നിച്ചാണ്ട് എടുത്തു കഴിഞ്ഞാൽ, ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഇതെല്ലാതും ചലിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ചലിക്കാത്ത ഒന്നുമില്ല ഈ ലോകത്ത്, എല്ലാതും ചലിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. സിമ്പിൾ അല്ലേ, എല്ലാതും ചലിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് സുഖമായാലും ദുഃഖമാണെങ്കിലും ജനനായാലും മരണമാണെങ്കിലും മഴയാണെങ്കിലും കാറ്റാണെങ്കിലും ഇരുട്ടാണെങ്കിലും പകലാണെങ്കിലും ഇതൊക്കെ ഇങ്ങനെ സൂര്യൻ ചലിക്കുന്ന ഒക്കെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇത് നമുക്ക് നിർത്താൻ പറ്റുമോ? ഇല്ല. അത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു, നമ്മളെ ഇതില് സുഖങ്ങളും ദുഃഖങ്ങളൊക്കെ വരും, അതിന് നമ്മൾ എന്താ ചെയ്യുക, അത് കാണാം. അല്ലാണ്ട് നമുക്ക് ഇവിടെ ആക്ഷൻ ഒന്നുമില്ല. ടോളറൻസ്, സഹിക്കുക, അതാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത്. ഈ പലത് ഇന്ന് ഉണ്ടാവുന്നതല്ല നാളെ അല്ലെ. ഇന്ന് ചിലപ്പോൾ നല്ലതായിരിക്കും, നാളെ ചീത്തയായിരിക്കും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് ഇന്ന് ഇരുട്ടായിരിക്കും, നാളെ പകലായിരിക്കും. ഇതാണ് കറക്റ്റ് അതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് പോകണം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതില് നമുക്ക് യാതൊരു റോളും ഇല്ല. നമ്മൾ അത് സഹിക്കാൻ നമ്മൾ തയ്യാറാവാം. ടോളറൻസ് എന്ന് പറയുന്നത് ഭഗവാൻ, അതാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. അതാണ് ജനറൽ. അപ്പൊ ഇന്ദ്രിയത്തിന്റെ പോയിന്റ് പറഞ്ഞാണ്. അപ്പൊ നമ്മൾ അതിന്റെ പുറകെ പോവാതിരിക്കുക. അപ്പോഴാണ് നമ്മൾ ഈ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്ന പറയുന്നത്. കൃഷ്ണബോധമാർന്ന ഒരു വ്യക്തിക്ക് ഭയമില്ല. സ്വപ്രവൃത്തികൾ കൊണ്ട് അയാൾ ഭഗവത്ധാമത്തിലേക്ക് നിശ്ചയമായി തിരിച്ചെത്തും. ഇത് ഭയമില്ല, എല്ലാത്തിനും ഭഗവാൻ ഉണ്ട്. തന്റെ സമ്പത്തിന് പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കണം. ഇതാണ് ദാനം. ദാനത്തെ പറ്റി പറയുമ്പോൾ അതിൽ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയും. സാത്വികമായിട്ടുള്ള ദാനമുണ്ട്, രാജസീയമായിട്ടുള്ള ദാനമുണ്ട്, അതുപോലെ താമസികമായിട്ട് ദാനമുണ്ട്. നമുക്ക് എന്തെങ്കിലും പൈസ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ എന്ത് ദാനെങ്കിലും, ജ്ഞാനമാണെങ്കിലും എന്ത് ദാനെങ്കിലും വെറുതെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം ആരെ കയ്യിലാണ് എത്തിച്ചേരുന്നത്. അത് അല്ലെങ്കിൽ അതിന്റെ കർമ്മഫലം നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അപ്പൊ ദാനം ചെയ്യുമ്പോഴാണെങ്കിൽ എന്ത് ജ്ഞാനമാണ്, ജ്ഞാനം എന്താണ്, ഏത് തരത്തിലുള്ള ജ്ഞാനമാണെങ്കിലും ശ്രദ്ധിക്കുന്ന പറയുന്നത്. കൃഷ്ണനില്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്ത് നിന്ന് ഉത്ഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം. അപ്പൊ ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാനെ പറ്റിയിട്ടുള്ള അറിവ്. ചുരുക്കി പറഞ്ഞു അതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ അല്ലാതെ വേറൊന്നുമില്ല. അടുത്ത ശ്ലോകം. മഹർഷയ സപ്തപൂർവേ സ്വത്വാചാരമനവസ്ഥതാ മദ്ഭാവ മനസ്സോ ജാത യേഷം ലോക ഇമാ പ്രജ. ശ്രേഷ്ഠരായ സപ്തർഷികൾക്കും അവർക്കും മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിൽ പൂർവികരായ മനുക്കളും എന്നിൽ നിന്നുദ്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളുടെ ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ അത് നമുക്കറിയാം. ഭഗവാനിൽ നിന്നാണ് ആര് വരുന്നത്, ബ്രഹ്മാവ് വരുന്നു. പിന്നെ ബ്രഹ്മാവിൽ നിന്നും അങ്ങനെ ലോകം സൃഷ്ടിച്ചിരിക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. അതിങ്ങനെ ഒരു ശക്തിയിൽ നിന്ന് മറ്റൊരു ശക്തിയിലേക്ക്. പൂർണ്ണമതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്ടം എന്ന് പറഞ്ഞത് ഒരു പൂർണ്ണത്തിൽ നിന്ന് ഭഗവാനിൽ നിന്ന് പല പൂർണ്ണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ ഒന്ന് എന്ന് പറയുമ്പോ അത് തന്നെ ചിന്തിക്കാനുള്ള വിഷയമാണ്. ഒന്ന് എന്ന് പറയുമ്പോ എന്താ അല്ലെ,
അപ്പൊ നമ്മളെ ചിന്താഗതി ഒന്ന് എന്ന് പറയുമ്പോ അതല്ല. അപ്പൊ ആ ഒരു ചിന്ത, ആ ഒന്ന് എന്ന് പറഞ്ഞത് ഭഗവാനാണ്. അത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിൽ നിന്നാണ് എല്ലാതും സ്റ്റാർട്ട് ആയിട്ടുള്ളത്. പിന്നെ 7ാമത്തെ ശ്ലോകം പറഞ്ഞ ഏതം വിഭൂതി യോഗം ച മമയോ വേദി തത്തദഃ സോ വികലൽപേന യോഗേന യുജ്യതേനാത്ര സംശയം. എന്റെ വിഭൂതികളും യോഗശക്തികൾ എന്തെന്ന് ശരിയായി ബോധപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയമില്ല. അപ്പൊ ശരിക്കും ആ യോഗശക്തി, കാരണം 9ാമത്തെ അധ്യായം കഴിഞ്ഞു, അതിൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ ഭക്തിപരമായ കാര്യങ്ങൾ പരിപൂർണ്ണയിൽ എത്തിയ വ്യക്തി എന്നിൽ ഭക്തി മുഴുകിയിരിക്കും, അതിന് യാതൊരു സംശയമില്ല എന്നാ പറയുന്നത്. അപ്പൊ പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികച്ചും വിശ്വാസം ഉദിക്കുന്ന ഒരാൾ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. അതാണ് നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ ഭഗവാനെ പറ്റി അറിയാത്തിടത്തോളം കാലം നമുക്ക് എന്താണ് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയില്ല. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഭക്തി നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്, നമ്മൾ ഭക്തി പ്രാക്ടീസാണ് ചെയ്യുന്നത് അല്ലേ. വലിയ വലിയ ഒളിമ്പിക്സിൽ ഒറ്റയടിക്ക് നമുക്ക് ഒളിമ്പിക്സ് മെഡൽ കിട്ടൂല. അപ്പൊ എന്താ ചെയ്യാ, ആദ്യമേ നമ്മൾ കുറച്ച് ദിവസം ഓടും, ഓടി പ്രാക്ടീസ് ചെയ്യും എന്നത് പറഞ്ഞ പോലെ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യും. പക്ഷെ ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ എന്നുള്ള ഭക്തി എന്നുള്ള അംശം നമ്മളേക്കുള്ള കാരണം ഉണ്ട് അല്ലേ. ഓടാൻ കഴിവുള്ള വ്യക്തിക്ക് ഓടാൻ പറ്റുള്ളൂ എന്നുപോലെ ഭക്തി ഉള്ള വ്യക്തിക്ക്, ഭക്തി നമ്മുടെ ഉള്ളിലുണ്ട്, എല്ലാവരും ഉണ്ട്. ഓടാനുള്ള ശക്തി എല്ലാവർക്കും ഉള്ള പോലെ ഭക്തി എന്നുള്ള ശക്തി എല്ലാവർക്കും ഉണ്ട്. നമ്മ എത്ര ഡെവലപ്പ് ചെയ്യണോ അത്ര നമ്മൾ മുന്നിലിരിക്കും. ഇതാണ് സിമ്പിൾ കൺസെപ്റ്റ്. അതാണ് ആ ഭക്തിയിലേക്ക് ഉയർന്ന വ്യക്തിക്ക് മാത്രം ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷന്റെ കൃഷ്ണൻ എല്ലാ പൂർവ്വന്മാരുടെ ആദ്യമ പിതാവാണ്. ഭഗവാനെ പറ്റി പറഞ്ഞാൽ ഭഗവാൻ ആദ്യമ പിതാവാണ്. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രം ആത്മാർത്ഥമായ ഭക്തി സേവനത്തിൽ ഉറച്ച് നിൽക്കാനുള്ള കഴിവ് ലഭിക്കുള്ളൂ. അപ്പൊ അത് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനുള്ള വിശ്വാസം നമ്മൾക്ക് വേണം. ഓക്കെ, അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം. മച്ചിദ മത്കഥ പ്രാണ ബോധയന്ത പരസ്പരം കഥയന്യസ്തമാം നിത്യം ദുഷ്യതി ചരമതിച്ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും സേവനത്തിനെ സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ച് സംഭാഷണങ്ങൾ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാകുന്ന വഴി സംതൃപ്തിയും ആനന്ദവും. 8ാമത്തതല്ലേ പ്രഭുജി? 8ാമത്തതാണ് അല്ലേ? സോറി. ഓക്കെ, സോറി. താങ്ക് യു. ഞാൻ പറഞ്ഞ മാറിപ്പോയാണ്. താങ്ക് യു. ഓക്കെ. അതിൽ പറഞ്ഞ അഹം സർവസ്യ പ്രഭവോ മത്ത സർവസ്വ പ്രവർത്തത ഇതേ മത്തോ ഭജന്തേമ ബുദ്ധഭാവ സമന്യത. ഭൗതിക ആത്മീക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടും, എന്നിൽ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഇന്ന് കറക്റ്റായിട്ട് ഭൗതിക ആധ്യാത്മിക ലോകങ്ങൾ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം 2 ലോകങ്ങൾ ഉണ്ട്. ഭൗതിക ലോകമുണ്ട്, ആത്മീയ ലോകമുണ്ട്. സ്പിരിച്വൽ വേൾഡ്, മെറ്റീരിയൽ വേൾഡ്, 2 ലോകമുണ്ട്. ഈ 2 ലോകത്തിന്റെ അധിപൻ ഞാനാണ്. അതായത് ഭൗതിക ലോകത്തിന്റെ ആയാലും ആധ്യാത്മിക ലോകത്തിന്റെയും അധിപൻ ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ചിന്ത നമുക്ക് ഭൗതിക ലോകം മാത്രമേ അറിയുള്ളൂ, പക്ഷെ ഒരു ലോകം കൂടി ഉണ്ട് എന്ന് ഭഗവാൻ നമുക്ക് ഈ ശ്ലോകത്തിൽ കൂടെ ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തരാണ്. എല്ലാറ്റിന്റെ തുടക്കം കൃഷ്ണനാണെന്ന് ബോധ്യപ്പെട്ട ഭക്തിയുത സേവനം ഉറച്ചു നിൽക്കുന്ന ഭക്തന് മൂഢന്മാർക്ക് ജഡങ്ങളായ വ്യാഖ്യാനങ്ങൾക്ക് വഴിപിഴക്കാനാവില്ല. അതാണ് പ്രത്യേകം. നമ്മൾ ഭക്തിയിൽ ഉയർന്ന അല്ലെങ്കിൽ ആചാര്യന്മാരെ ലെവലിലേക്ക് അല്ലെങ്കിൽ ആചാര്യന്മാരെ അവരെ പിന്നെ എന്ത് വ്യാഖ്യാനം കൊണ്ട് ചെന്നാലും അവരതിൽ നിന്ന് മാറില്ല. അവരതിൽ ഉറച്ചു കഴിഞ്ഞു. അത് നമ്മൾ ഉത്തമാധികാരി എന്നുള്ള അവസ്ഥ എന്ന് പറയുന്നത്. കാരണം നമ്മൾ പറയും കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ജനറൽ ആയിട്ട് ഭക്തന്മാരെ 3ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിലേറ്റവും നമ്മളൊക്കെ കനിഷ്ക ലെവലിലാണ്. ഏറ്റവും ഉത്തമാധികാരികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ വ്യാഖ്യാനങ്ങളും യുക്തിപരമായിട്ട് എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് മാറ്റം ഉണ്ടാവില്ല. അവർക്ക് 2 കാര്യം, അതായത് ഭക്തി ഉണ്ടാവും, ഗ്രന്ഥങ്ങളിൽ അറിവുണ്ടാവും. അപ്പൊ ശരിക്കും അവരെ തോൽപ്പിക്കാനോ അവർക്ക് അത്രയും പെർഫെക്റ്റ് ആയിരിക്കുന്ന പറയണം. അവരെയാണ് ഭക്തൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റ് ദേവന്മാരും ഉത്ഭവിച്ചതെന്ന് എല്ലാ വൈദിക സാഹിത്യങ്ങളും തീർത്തു പറയുന്നു. ഭഗവാനിൽ നിന്നാണ് എല്ലാതും. ബ്രഹ്മാവായാലും ശിവനാണെങ്കിൽ എല്ലാ ദേവന്മാരും ഉത്ഭവിച്ചത്
ഭഗവാനിൽ നിന്നാണ്. എല്ലാ ശാസ്ത്രങ്ങളിലും അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. വിശ്വാസന ഒരു അധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദ്യ സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾ തന്റെ സർവ്വശക്തിയും കൃഷ്ണബോധത്തിൽ വിനിയോഗിച്ച ഒരു യഥാർത്ഥ പണ്ഡിതനായി തീരുന്നു. അപ്പൊ എന്താണ് നമ്മൾ എവിടെന്നാ പഠിക്കേണ്ടതെന്നും കൂടെ പറഞ്ഞു തരുന്നത്. നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടത് ഒരു ആത്മീയ ഗുരുവിൽ കൂടി ആയിരിക്കണം. നമ്മളിപ്പോ എങ്ങനെ പഠിക്കുന്നത്? നമ്മളെ ആത്മീയ ഗുരുവിൽ കൂടി തന്നെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? എങ്ങനെ? അതായത് ആത്മീയ ഗുരുമാർ രചിച്ചു തന്ന ആ ഗ്രന്ഥങ്ങളിൽ കൂടിയാണ് നമ്മൾ ഇതൊക്കെ പഠിച്ചു വരുന്നത് അല്ലെ? അവര് വ്യാഖ്യാനങ്ങൾ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ അവര് വ്യാഖ്യാനങ്ങൾ തന്നു. ആ വ്യാഖ്യാനങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ ഇത് തന്നെ വേറെ ഒരു വ്യക്തിക്ക് എഴുതാം. കാരണം ഭഗവതിയിൽ അനവധി വ്യാഖ്യാനങ്ങൾ, ഏതൊരു പൊളിറ്റീഷ്യൻസും ആദ്യം കോട്ടിങ്സ് എടുത്ത് അവർ വ്യാഖ്യാനങ്ങൾ രചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് നമ്മളെ പോലുള്ള ഒരു വ്യക്തി നമുക്കൊന്ന് ഭഗവത് വായിക്കണം വെച്ച് നമ്മൾ പബ്ലിക് ലൈബ്രറിയിൽ പോയി, അല്ല നമ്മളൊരു ഇവിടെ വേറെ എന്തെങ്കിലും ബുക്ക് സ്റ്റാളിൽ പോയി അവിടെ ചെന്നൊരു ഭഗവത പറയാൻ പറയുമ്പോൾ എന്താ, ആ കടയിൽ ഏറ്റവും ചെലവുള്ളതോ അല്ലെങ്കിൽ ഒട്ടും ചെലവില്ലാത്തതോ അല്ലെങ്കിൽ ഏറ്റവും പ്രോഫിറ്റ് ഉള്ള ഭഗവത എടുത്ത് നമുക്ക് തരും അല്ലെ? ഇതാ സംഭവിക്കും. നമ്മൾ അതാണ് ഭഗവത എന്ന് വിചാരിക്കും, നമ്മൾ അത് വായിക്കും. അപ്പൊ അതിൽ ഇതൊന്നായിരിക്കില്ല, ഇങ്ങനെ ഒന്നായിരിക്കില്ല അതിൽ എഴുതിയിട്ടുണ്ടാവുക. അത് ഓരോരുത്തരുടെ ചിന്താഗതി എന്താണ് അതിനനുസരിച്ച് അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അവിടെയാണ് നമുക്ക് പറ്റുന്നത്. അപ്പൊ അത് നമ്മളത് ശ്രദ്ധിക്കണം. ആത്മീയ ഗ്രന്ഥങ്ങൾ എപ്പോഴും ആ ഗുരുക്കന്മാരെ അല്ലെങ്കിൽ ആചാര്യ പരമ്പരയിൽ നിന്നോ ഭക്തന്മാരിൽ നിന്നോ ആയിരിക്കണം നമ്മൾ ഇത് വായിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുള്ളത് പറയണത് ഭഗവതാണ്. ആർക്ക് വേണമെങ്കിലും എന്തും എഴുതാം, അങ്ങനത്തെ പോയിന്റ്സുകളാണ്. എന്തും അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും തിരിക്കാം, അതേ രീതിയിൽ നിന്ന് കാര്യങ്ങൾ. അപ്പൊ ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിന് തിരിക്കാൻ തുടങ്ങും. അതാണ് അതിന്റെ പ്രോബ്ലം. അപ്പൊ നമുക്കൊരു ഇത് പറഞ്ഞു പ്രഭാസ്വാമി നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. കാരണം വളരെയധികം ശ്രദ്ധിക്കണം ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ എന്ന് പറഞ്ഞു തരാണ്. ഹരേഷൻ പ്രഭുജി, ഈ ചതുശ്ലോകി ഭാഗവതം എന്ന് കേട്ടിട്ട് ചതുശ്ലോകി ഗീത ഉണ്ടോ ശ്ലോകം? ചതുശ്ലോകി ഉണ്ട്. അത് ഈ ശ്ലോകാണെന്ന് പറയുന്നത് ആണോ? 10 എട്ടാമത്തെ 10 അതന്നെ 8ാമത്തെ തൊട്ട് 12 വരെ 4 ശ്ലോകം. 8, 9, 10, 11 4 ശ്ലോകം. അതന്നെ ചതുശ്ലോകി ഭഗവത എന്ന് പറയാ അതിന്. അപ്പൊ ഇതിൽ തന്നെ അത് പറഞ്ഞ ഈ 4 ശ്ലോകത്തില പറയാൻ വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഈ 4 ശ്ലോകത്തില് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവത് ഉൾക്കൊള്ളിട്ടുണ്ടെന്നു. അപ്പൊ അതിൽ തന്നെ വരുന്നത് എന്താണ്? ആദ്യത്തെ 8ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ് വളരെ സിമ്പിൾ ആണ് അല്ലെ? ഈ ലോകത്തിന് ആധ്യാത്മിക ലോകമാണോ ഭൗതിക ലോകമാണോ അതിന്റെ എല്ലാത്തിനും ഉറവിടം ഞാൻ തന്നെയാണ്. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് നമ്മളിലേക്ക് കൊണ്ടുവരാം. അത് തന്നെയാണ് ഭഗവതിയിൽ പറഞ്ഞു തരുന്നത്. എല്ലാം ചുരുക്കി എഴുതി പറഞ്ഞിരിക്കണം. അത് ചതുസ്കൃത ഇത് പറയണത് എന്താ ഭഗവത എന്ന് പറയുന്ന പോലെ ഉണ്ട്. അപ്പൊ 8 തൊട്ട് 11, 8, 9, 10, 11 4 ശ്ലോകങ്ങൾ. അത് നമ്മളൊരു ഐഡിയക്ക് വേണ്ടി മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതായത് ഈ ഭഗവതയുടെ ഒരു ഏറ്റവും ഷോർട്ട് കട്ട് ഇത്രയെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത്. ഇത്രയും 4 ശ്ലോകം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാം. അത്ര ഉള്ളതിന്റെ അത് വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള പോയിന്റ് അല്ല. അത് കൃഷ്ണൻ മാത്രം എന്താ മാതാജി? മുന്നേ കൃഷ്ണൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴും ഞാൻ മാത്രമേ ഉള്ളൂ എന്നല്ല അതിൽ പറയണം. അതായത് ഇത്രേ ഉള്ളൂ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങൾ ഉറവിടം ഞാനാണ്. അല്ലാതെ എന്നിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ശക്തിനെ നമ്മൾ ആരാധിക്കണം, അതേ ഭഗവാനെ നമ്മൾ ആരാധിക്കണം. ഓക്കെ, അപ്പൊ പറഞ്ഞത് ഇവിടെ 9ാമത്തെ ശ്ലോകം. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്ത മാം നിത്യം ദുഷ്യന്തി ച രമതി ച. എന്റെ ശുദ്ധ ഭക്തന്മാർ ഇതെല്ലാം പറഞ്ഞത് ഇപ്പൊ തന്നെ. ഓക്കെ, ഇതിന് പറഞ്ഞുകൊണ്ടിരുന്നു നമ്മള്. അപ്പൊ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ശുദ്ധ ഭക്തന്മാർ എപ്പോഴും എന്താ ചെയ്യാ? അവരുടെ ജീവിതം ഭഗവാന് സമർപ്പിച്ചിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് അതിൽ സംഭാഷണങ്ങൾ ഏർപ്പെട്ടിട്ട് അവർ ബോധദീപ്തരാകുകയും സമൃദ്ധിയും ആനന്ദവും അനുഭവിക്കുകയും ചെയ്യും. അതാണ് ഭക്തിയുടെ പ്രത്യേകത. സ്വാമി ശരിക്കും ഭക്തന്മാരെ ഗ്രൂപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിൾ ആണ്. പല ഗ്രൂപ്പുകളുണ്ട് അല്ലെ? ഭക്തന്മാർക്ക് എന്താ ആഗ്രഹം? ഭഗവാനെ പറ്റി കേൾക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ പറയാ, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുക, ഭഗവാന് വേണ്ടിയിട്ടുള്ള രൂപങ്ങൾ ഉണ്ടാക്കുക, അതിൽ കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവാന് നിവേദനം സമർപ്പിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് ഭക്തന്മാർ അല്ലെ? അപ്പൊ ആ ഒരു ഗ്രൂപ്പാണ് ശരിക്കും ഭക്തി ഗ്രൂപ്പ്. അതിന് നമ്മൾ സത്സംഗം എന്ന് പറയുന്നത്. അതില് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല.
അവർക്ക് അവരുടെ ഗ്രൂപ്പിൽ പോയിക്കോട്ടെ, വളരെ സിമ്പിൾ ആണ്. ചില വ്യക്തികൾക്ക് ഇത് ഇഷ്ടപ്പെടില്ല, ക്ഷേത്രത്തിൽ തന്നെ വരാത്ത അറിയില്ല, അവർക്ക് അതിനേലും വേറെ എന്റർടൈൻമെന്റ് ഉണ്ടാവും, അത് അവരിഷ്ടം. പക്ഷെ ഇതാണ്, ഇത് ഭക്തന്മാരുടെ ഗ്രൂപ്പാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഡിബേറ്റിനും മറ്റുള്ള കാര്യത്തിനും നമുക്കിവിടെ അതിന്റെ കാര്യമില്ല. നമ്മൾ ഡിബേറ്റ് ചെയ്തിട്ട് നമ്മൾ ജയിക്കാനും ഇതിനൊന്നല്ല, ജയിക്കാനും തർക്കിക്കാനും വേണ്ടിയിട്ടാണല്ല, അറിയിക്കാനും വേണ്ടിയായിരിക്കണം നമ്മൾ എന്ത് കാര്യം. അതാണ് പറഞ്ഞിട്ടുള്ളൂ, വളരെ സിമ്പിൾ ആണ്. ആരെയൊക്കെ ജയിച്ചിട്ട് തർക്കിച്ചിട്ട് ഇത് എന്ത് ചെയ്യാനും നമുക്ക് ഒന്നും കിട്ടാനില്ല. ഭക്തി ആഗ്രഹമുണ്ട്, അതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുണ്ട്. ഭഗവാൻ എങ്ങനെ അലങ്കരിക്കേണ്ടതിൽ അതിൽ എങ്ങനെ ആനന്ദം കണ്ടെത്തണം, അതിൽ കൂടുതൽ എങ്ങനെ ആനന്ദം കണ്ടെത്താം എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. ആ ഗ്രൂപ്പാണ് ശരിക്കും എന്താണ് ഭക്തി ഗ്രൂപ്പ്. അതാണ് ശരിക്കും ഭഗവാൻ പറയണം, അതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് ഭക്തന്മാര്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ പ്രത്യേകം വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഭഗവാൻ എന്താണെന്ന് പറഞ്ഞു ആദ്യത്തെ ശ്ലോകത്തില്, രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭക്തന്മാർ എന്താണെന്ന് പറയുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? കൃഷ്ണ ഭക്തന്മാർ ദിവസേന 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളിൽ ലീലകളും കീർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് ഭക്തന്മാര്. ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞതിന് ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വ്യക്തി മുളച്ചു വരും ശ്രവണ കീർത്തനങ്ങളുടെ ജലസേചനം തുടർന്ന് പോരണം. കാരണം നമുക്ക് ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താണ്, ആ ഭക്തിനെ വളർത്തേണ്ടത് നമ്മളെ ഡ്യൂട്ടിയാണ്. ആ ഭക്തി കിട്ടുന്നത് എങ്ങനെയാണ്? കരുണമയനായത് ഭഗവാന്റെയും അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെയും കിട്ടിയിട്ട് നമ്മ ഭക്തി നമ്മുടെ കയ്യിൽ കിട്ടണം. അപ്പൊ വിത്ത് കിട്ടിയിട്ട് നമ്മൾ വെള്ളം ഇതൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിലോ അത് മുളയ്ക്കൂല. അതെന്ന് പറഞ്ഞ നാമം, അത് നമ്മൾ നാമത്തിലൂടെ ശ്രവണത്തിലൂടെയും ഇതെന്താണ്, ഇത് വിത്ത് എന്താ പറഞ്ഞ വിത്ത് ഇങ്ങനെ മുളച്ചു വരണം അല്ലെ. അത് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ശ്രവണ കീർത്തനങ്ങൾ ചെയ്യണം. അതിന് വിത്തിന് ജലസേചനം എന്ന് നമ്മൾ വെള്ളം ഒഴിച്ചാലേ നാമം ചെയ്താലോ ഭക്തി വളരുള്ളൂ. അത് നമ്മൾ നാമം ജപിക്കണം, ഭക്തി സേവനങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞത്. മത്സ്യത്തിന് വെള്ളത്തിൽ കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഭക്തന് ഭഗവത് സാന്നിധ്യത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ കഴിയില്ല. ആ അവസ്ഥയിൽ എത്തും നമ്മൾ. കാരണം ഭഗവാൻ ഇല്ലാതെ, ഭഗവത് സേവനമില്ലാതെ, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാതെ നമുക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തും. അതാണ് ഭക്തൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാരുടെ അധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥമുള്ളൂ ശ്രീമദ് ഭാഗവത. അപ്പൊ ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് ഭഗവാൻ എന്താണെന്നും ഭക്തൻ എന്താണെന്നും ആത്മീയ സ്വഭാവത്തെ പറ്റി വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ ഭക്തിയുത സേവനത്തിൽ പ്രഥമ ഖണ്ഡത്തിൽ അതിൽ നിന്ന് ലഭ്യമായ ദിവ്യമായ ആനന്ദം അവർ ആസ്വദിക്കുന്നു. പരിവക്കാവസ്ഥയിൽ അത് ഭഗവത് പ്രേമത്തെ സ്ഥിതി ചെയ്യുന്നു. അതീന്ദ്രാവസ്ഥയിൽ എത്തിയവർക്ക് സ്വധാമസ്ഥന് ഭഗവാന്റെ നിതാന്തപൂർണമായ അനുഭവേദ്യമാകും. ഈ ഭക്തി തന്നെ വീണ്ടും ഭക്തിനെ തന്നെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഹരേഷ്ണ, ഈ ഭക്തിനെ തന്നെ നമ്മള് മൂന്നായിട്ട് വീണ്ടും തിരിച്ചിരിക്കുകയാണ്. ഒന്നെന്ന് പറയുന്നത് പ്രഥമ ഘട്ടം, ഇനീഷ്യൽ സ്റ്റേജ്. ആ ഇനീഷ്യൽ സ്റ്റേജിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ആനന്ദം നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ആനന്ദം നമുക്ക് ലഭിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് മനസ്സിലാവാം നമ്മൾ ഭക്തിയിലേക്ക് പതുക്കെ ഉയർന്നിട്ടുണ്ടെന്ന്. രണ്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് പരുവക്ക അവസ്ഥയിൽ. അവിടെ എന്താണ്, ഭഗവത് പ്രേമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാനോട് പ്രേമം നമുക്ക് സ്റ്റാർട്ടാവും. പ്രേമം സ്റ്റാർട്ടാവും. ഭഗവാൻ ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തുടങ്ങും. ആദ്യം നമുക്ക് ആനന്ദം കിട്ടും. നമ്മൾ ഒരു കാര്യം ചെയ്യണത് നമുക്ക് അതിൽ നിന്ന് ആനന്ദം കിട്ടാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ എന്ന് വെച്ചാൽ ഭഗവാനോട് അടുപ്പം കൂടാണ്. ഭഗവാൻ ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഭഗവാന്റെ ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു അവസ്ഥ, അതാണ് പ്രേമാവസ്ഥ എന്ന് പറയുന്നത്. മൂന്നാമത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതീന്ദ്രമായ അവസ്ഥ എന്ന് പറഞ്ഞത് ഭഗവാന്റെ നിതാന്തമായ പൂർണ്ണത അനുഭവപ്പെടാം. ഭഗവാന്റെ പൂർണ്ണത, ഭഗവാൻ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടെന്നുള്ള ആ അവസ്ഥയിൽ, അതാണ് മൂന്നാമത്തെ അവസ്ഥ. അപ്പൊ ഒന്നാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞത് ആനന്ദം, രണ്ടാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞത് പ്രേമം, മൂന്നാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിതാന്ത പൂർണ്ണമായ അനുഭവവേദ്യം. അത് എപ്പോഴും ഭഗവാൻ എന്റെ കൂടെ തന്നെ, ഭഗവാൻ നമ്മളെ കൂടെ തന്നെ ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യാം. അങ്ങനെ മൂന്നവസ്ഥ ഒരു ഭക്തന് കിട്ടുന്ന പറയുന്നത്. പിന്നെ അത് ഭാഗ്യം തന്നെ പറഞ്ഞാണ്, ഈ വിശ്വത്തിലെ ഗ്രഹയുധങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തുകൾക്ക് എണ്ണമില്ല. നമുക്ക് ജീവസത്തുകൾ എണ്ണമില്ല അല്ലെ, അത്രന്നെ അനന്തകോടിയാണ് അല്ലെ ജീവസത്തുകള്. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യം ഉണ്ടാവുള്ളൂ. ഈ ഭക്തി എന്ന് പറഞ്ഞത് എല്ലാവർക്കും കിട്ടൂല. അത് അങ്ങനത്തെ ഭക്തന്മാരെ തന്നെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെ അറിയാനും ഭാഗ്യമുണ്ട്. അത് വളരെ അപൂർവം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഭക്തി കിട്ടൂല എന്ന് പറഞ്ഞത്. ഇനി 10ാമത്തെ ശ്ലോകം.
തേഷാം സതതയുക്താഹം ഭജന്തം പ്രീതിപൂർവകം തദാതി ബുദ്ധിയോഗം തായേന മാമ ഭയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഇതാണ് നമുക്ക് ഇഷ്ടപ്പെട്ട, നമ്മളെ സൈഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ് ഇതാണ്, ഈ ശ്ലോകമാണ്. എന്താണ്? എന്നെ അറിയുന്ന പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. നമ്മളെ ബാബു പ്രഭു വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലേ? ബാബു പ്രഭു ഹരേഷ്ണ, ബാബു പ്രഭു വേറെ എന്തെങ്കിലും മൈൻഡിലാണ്? ഓഫീസിലാണ് ഹരേഷ്ണ. ഓക്കെ, അപ്പൊ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതില് ഇപ്പൊ അവര് പറഞ്ഞു, പ്രഭു നാളെ ചോദിച്ചു ഗുരുവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്. കാരണം എന്ന് വെച്ചാൽ പ്രേമഭക്തിയുടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഭക്തിയിലേക്ക് ഉയരാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ അതിന്റെ കാര്യങ്ങൾ ചെയ്തു തരും. നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ട, എനിക്ക് ഗുരുവിനെ വേണമല്ലോ, എനിക്ക് ഗുരുവിനെ എന്ന് കിട്ടും, നാളെ കിട്ടുമോ മറ്റന്നാൾ കിട്ടുമോ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള ബുദ്ധി ഭഗവാൻ നമുക്ക് തരും, അതിനുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു തരും, നമുക്ക് ഗ്യാരണ്ടി തരാണ് ഈ ശ്ലോകത്തിൽ കൂടെ. ബുദ്ധിയോഗം എന്ന കൃഷ്ണബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനം, അതാണ് ഭക്തിയോഗത്തെ ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ബുദ്ധിയുള്ള വ്യക്തികളല്ലേ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പൊ അതെന്ന് പറഞ്ഞത് ഭക്തിയോഗത്തെ ബുദ്ധിയോഗം എന്ന് പറയും. കാരണം ഭക്തി ചെയ്യുന്നവരായിരുന്നു ബുദ്ധിയുള്ളവരാണ്. കാരണം എന്താ വെച്ചാൽ ഈ ലോകത്തിൽ നിന്ന്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, അല്ലെങ്കിൽ പരമ ആനന്ദത്തിന് വേണ്ടി, ഇവിടെ കിട്ടുന്ന ആനന്ദം നമുക്കറിയാം അത് ശാശ്വതമല്ല അല്ലെ. അപ്പൊ പരിപൂർണമായ ആനന്ദത്തിന് വേണ്ടി അത്ര ബുദ്ധിയുള്ളവർ ശ്രമിക്കുള്ളൂ. അതാണ് ഭക്തിയോഗത്തെ ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിൽ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്ന് പറയാം. അപ്പൊ അതന്നെ ഭക്തിയോഗം. ഭക്തിയോഗം ബുദ്ധിയോഗം ഒരു തരത്തിൽ ഒന്ന് തന്നെയാണ്. കാരണം ബന്ധനങ്ങളിൽ നിന്ന് രക്ഷ നേടണം, അതിന് നമ്മൾ മാർഗം നോക്കണമാണ്. അതാണ് ബുദ്ധിയോഗം, അത് തന്നെ ഭക്തിയോഗം. കൃഷ്ണൻ തന്റെ പ്രാപ്തിസ്ഥാനം എന്നൊരാൾ അറിയണം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന് ലക്ഷ്യത്തിലെത്തിച്ചേരാം. ഭഗവാൻ എവിടെയെന്ന് അറിയാം, ആ വഴിക്ക് നമ്മൾ പോവാം, അപ്പൊ നമുക്ക് ലക്ഷ്യത്തിലെത്താം. ഭക്തിപൂർവമായ ഭഗവത് സേവനം നിർവാചം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിയും ഭഗവത് സന്നിധി പുകാനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. അത്രയും സിംപ്ലിഫൈ ചെയ്ത് ആചാര്യന്മാർക്ക് നമുക്ക് പറഞ്ഞ് ഇത്രയെങ്കിലും നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ ചില കുട്ടികളുണ്ടാവും അല്ലെ, ചില ക്ലാസ്സിൽ ഒട്ടും പഠിക്കൂല. പക്ഷെ എന്താ ടീച്ചർക്ക് ഈ കുട്ടികളെ മുഴുവൻ ചെയ്യിപ്പിക്കണം അല്ലെ. അപ്പൊ ടീച്ചർ എന്താ പറയാ, പഠിക്കാത്ത കുട്ടികളെ എന്ത് പറയും, ഇത്രയെങ്കിലും നിങ്ങൾ പഠിക്കാൻ പറയും. കുറച്ച് ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള കാര്യം പറയും, ഇത്രയെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാവും എന്ന് പറയും. ഈ അവസ്ഥയിൽ നമ്മൾ അത്രയെങ്കിലും നമ്മൾ ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അത് പ്രോസസ്സായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവത് സന്നിധി പുകാനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. പിന്നെ ടീച്ചർക്ക് മാർക്കിടാം, അല്ലെങ്കിൽ ടീച്ചർക്ക് മാർക്കിടാൻ പറ്റില്ല. അതാണ് അത് പറയുന്നത്. പിന്നെ അടുത്ത പോയിന്റ് ഇതിൽ തന്നെ പറയുന്നത്, ജീവിത ലക്ഷ്യം എന്നറിഞ്ഞിട്ടും കർമ്മഫലാസക്തി കൈവിടാത്തവനാണെന്ന് കർമ്മയോഗിനെ പറ്റി പറഞ്ഞു. 3 തരം യോഗികളെ പറ്റി പറഞ്ഞു. കർമ്മയോഗി, ജ്ഞാനിയോഗി, പിന്നെ ഭക്തിയോഗി. 3 യോഗികളുണ്ട് ജനറൽ ആയിട്ട് പറയുമ്പോൾ. അതിൽ കർമ്മയോഗി എന്ന് പറയുമ്പോ നമുക്ക് കാര്യം, ജീവിത ലക്ഷ്യം ഭഗവാൻ എന്താണെന്നൊക്കെ അറിയാം. പക്ഷെ എന്താ ഇപ്പൊ നമ്മുടെ അവസ്ഥ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാൻ എന്താണെന്ന് കുറെ കാര്യങ്ങൾ അറിയാം. പക്ഷെ എന്താണ്, നമ്മുടെ കർമ്മഫലാസക്തി കൈവിടാനത്രേ. നമ്മുടെ ഭൗതികത കാര്യങ്ങളൊന്നും നമുക്ക് വിടാനും പറ്റില്ല, ഭഗവാന് വേണം താനും ആ അവസ്ഥ. അത് ഭഗവാൻ എന്താണെന്ന് അറിയാം, പക്ഷെ എന്താണ് നമുക്കിത് വിട്ടു പോകാൻ പറ്റില്ല, അത് വിടാൻ പറ്റാത്ത അവസ്ഥ. ആ വ്യക്തിനെയാണ് കർമ്മയോഗി. കാരണം ഭഗവാന്റെ കണക്ഷൻ ഉണ്ട് ആ വ്യക്തിക്ക്, പക്ഷെ എന്താണ് ഭഗവാനിലേക്ക് മുഴുവനും കടക്കാൻ പറ്റുന്നില്ല. അതാണ് കർമ്മയോഗി. പിന്നെ അടുത്തെന്ന് വെച്ചാൽ ലക്ഷ്യം കൃഷ്ണനാണെന്ന് അറിഞ്ഞാലും കൃഷ്ണനെ പറ്റിയുള്ള ഊഹാപോഹങ്ങളിൽ താല്പര്യനായിരിക്കുന്നവൻ, അത് ജ്ഞാനിയോഗി. ശരിക്കും ഭഗവാനൊക്കെ ഉണ്ടെന്ന് അറിയാം, അതിലേക്ക് എത്തിയിട്ടുണ്ട്, മനസ്സിലാക്കായിട്ടുണ്ട്. എന്നാലും ഒരു സംശയം, അത് തന്നെയാണോ, അങ്ങനെ ചെയ്താണോ, അത് ഭഗവാന്റെ രൂപം വ്യക്തിഗത രൂപമാണോ, പരമാത്മാ രൂപമാണോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളിൽ വീണ്ടും ഏറിക്കറഞ്ഞു നടക്കുന്നവനാണ് ജ്ഞാനിയോഗി. അടുത്തെന്ന് പറഞ്ഞത് എന്താണ്, ലക്ഷ്യം അറിഞ്ഞ് പൂർണ്ണമായി കൃഷ്ണഭാവത്തോടെ ഭക്തിയുത സേവനത്തിന് അനുഷ്ഠിക്കുന്ന ആൾ, അവൻ ഭക്തിയോഗി. എന്റെ ലക്ഷ്യം എന്നാൽ ഭഗവാനാണ്, അതിനോട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ ചിന്തിക്കുക, അതിനനുസരിച്ച് മാത്രം ഞാൻ പ്രവർത്തിക്കുക. ആ വ്യക്തിനാണ് ഭക്തിയോഗി എന്ന് പറഞ്ഞത്. അതിനെ തന്നെ ബുദ്ധിയോഗം എന്ന് നമ്മൾ പറയും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യത്തിൽ ക്ലിയർ ആയിട്ടുണ്ട്. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവമായിരിക്കണം.
ഇതാണ് ഒരു കണ്ടീഷൻ ഉള്ളതാണ്. ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ഭഗവാന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം, അതും പ്രേമപൂർവമായിരിക്കണം. അടുത്തത് തേഷമേവാനുകമ്പാർത്ത അഹം ജ്ഞാനജം തമഃ നാശയമാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വതേ. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായി ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തപസ്സിനെ അകറ്റുന്നു. അപ്പൊ അടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എന്നുള്ള പരമാത്മാവ് ഉണ്ടല്ലേ, അപ്പൊ പരമാത്മാവ് നമ്മളിൽ ഉള്ളിലുള്ള അജ്ഞാനജന്യമായ തമസ്സിനെ, അതായത് നമ്മളുടെ ഉള്ളിലുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങളെ മാറ്റി നമുക്ക് എന്താണ് ജ്ഞാനദീപം ഭഗവാൻ തരും. അതായത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ഭഗവാനെ വിശ്വസിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ അത് നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്തത്. അത് പിന്നെ പറഞ്ഞ പോലെ ആ ജ്ഞാനദീപം ഭഗവാൻ തന്നെ ഏറ്റെടുത്തോളും. അതിനൊരു ഉദാഹരണം പറയുന്നത്, വാരണാസിയിൽ ചൈതന്യ മഹാപ്രഭു വാരണാസിയിൽ താമസിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉദ്ഘോഷിച്ച് നടക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് അനുഗമിച്ചു. അക്കാലത്തെ ബനാറസിൽ വലിയ സ്വാധീന ശക്തി ഉണ്ടായിരുന്ന പ്രകാശാനന്ദ സരസ്വതി എന്ന മഹാപണ്ഡിതൻ ശ്രീ ചന്ദ്രമോഹൻ ഒരു വികാര ജീവിയായിരുന്നു പറഞ്ഞ് പരിഹസിച്ചു. കാരണം ഈ സാധാരണ രീതിയിൽ മന്ത്രങ്ങള് സന്യാസികൾ തന്നെ പല സെക്ഷൻ ഉണ്ട്. അപ്പൊ മഹാപ്രഭു വളരെ സിമ്പിൾ ആയിട്ട് മഹാമന്ത്രം ജപിക്കുകയും കീർത്തനങ്ങൾ പാടി ഇങ്ങനെ നടക്കണം. അപ്പൊ മഹാപ്രഭുവിനും ജ്ഞാനിയുള്ളതാണ്, ഭയങ്കര ജ്ഞാനി തന്നെയാണ്. അപ്പൊ ഒരു പ്രകാശാനന്ദ സരസ്വതി വലിയ ജ്ഞാനി തന്നെയാണ്. ആ വ്യക്തി പറയാണ്, നീ എന്താണ് ഇങ്ങനെ നടക്കുന്നത്? കാരണം നീ ഒരു ജ്ഞാനിയാണല്ലോ, നിനക്ക് അറിവുകൾ ഉണ്ടല്ലോ. അപ്പൊ വെറുതെ ഈ മഹാമന്ത്രവും അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിച്ച് ഇങ്ങനെ കീർത്തനങ്ങൾ നാടി നടന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ എന്താണ് കൂടുതൽ പഠിക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒരു സന്യാസി എന്ന് പറഞ്ഞ അറിവാണ് വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പൊ മഹാപ്രഭു ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അതിന് ഇതിൽ പറയുന്നത്, കാരണം എനിക്ക് എത്ര ബുദ്ധി ഉണ്ടെന്ന് എൻ്റെ ഗുരുവിന് അറിയാം. ആ ബുദ്ധിക്കുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളൂ, അത് ഞാൻ ചെയ്യുന്നു മാത്രം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? മഹാപ്രഭുവിനല്ലാതെ അറിയാം, പക്ഷെ അത് നമുക്ക് തന്നിട്ടുള്ള ഒരു ഉപദേശമാണ് അല്ലെ. കാരണം നമ്മളിപ്പോഴത്തെ ജ്ഞാനത്തിനനുസരിച്ച് നമുക്ക് ഇതാ പ്രാക്ടിക്കലുള്ളൂ. അപ്പൊ അത് നമ്മൾ ചെയ്യാം, അതാണ് ചെയ്യണം. അപ്പൊ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടിയിരിക്കും. കാരണം അതും പറഞ്ഞില്ല, ഒരു ടീച്ചർ ചെറിയ കുട്ടികൾക്ക് പഠിക്കാത്ത കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ അവസ്ഥ ഇതാണ്. അപ്പൊ ഇതിന്ന് രക്ഷപ്പെടുന്ന ഈ മാർഗം മൊത്തം ഞാൻ ഇന്നലെ പറഞ്ഞ ഐസിക്ക് എടുക്കണ പോലെ നമ്മൾ ബാക്കിയുള്ള പല കാര്യങ്ങളുണ്ടാവും, അറ്റ്ലീസ്റ്റ് നമ്മൾ ഓക്സിജൻ കിട്ടാം. ആ പരിപാടിയാണ് ശരിക്കും ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതിൽ പറയുന്നത്, കൃഷ്ണബോധം ലഭിച്ച് നിർവാച ഭക്തന് ജ്ഞാനം ലഭിക്കാതെ വരില്ല. തികഞ്ഞ കൃഷ്ണബോധയുടെ ഭക്തിയുദ്ദേശനത്തെ ഏർപ്പെടുക എന്നതാണ് ഏക യോഗ്യത. അപ്പൊ കൃഷ്ണബോധം ലഭിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ജ്ഞാനം അതിൽ വന്നോളും. അതിനുള്ള എല്ലാ അവസരങ്ങളും അതിനോട് ബന്ധപ്പെട്ട് കിട്ടും. പരമതത്വം പരമം എന്നാൽ ഒരിക്കലും ആ പരമസത്യത്തെ കൃഷ്ണ അറിയാൻ സാധിക്കില്ല. ഭക്തിപൂർവ്വം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ അദ്ദേഹം പ്രസാദിക്കൂ. ഭഗവത് പഠനം വഴി ഒരാൾക്ക് ഭഗവാൻ സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പൊ ഇത് ഇത്രേ ഉള്ളൂ, സെയിം തന്നെയാണ് പറയുന്നത്. കാരണം നമ്മൾ അത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബാക്കി എന്താണ്, ഭഗവാൻ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തോളും. ഒരു വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ കൃഷ്ണൻ എപ്പോഴും വാഴുന്നുണ്ട്. അപ്പൊ ഒരു ഭക്തന്റെ ഹൃദയത്തിൽ പരിപൂർണമായിട്ട് ഭഗവാൻ ഉണ്ടാവും. അപ്പൊ അവിടെ എന്താണ്, അവിടെ ഇല്ലാത്ത ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാൻ അവിടെ മാറ്റിക്കോളും. നമ്മളെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനേകം കോടി ജന്മങ്ങളുടെ ഭൗതിക സമ്പർക്കം മൂലം, ഒരു ജന്മങ്ങളിൽ അനേകം കോടി ജന്മങ്ങളിലെ ഭൗതിക സമ്പർക്കം മൂലം അടിഞ്ഞുകൂടിയ മാലിന്യത്തിന്റെ ദുരസമാണ് മനുഷ്യഹൃദയം. ഭക്തിയുത സേവനത്തിൽ നിരന്തരം ഹരകൃഷ്ണ മന്ത്രം ഉച്ചരിച്ചിൽ ഈ ധൂളിപടലം നീങ്ങി പോകുന്നു, വിശുദ്ധ ജ്ഞാനത്തിന്റെ വേദിയിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലുള്ള പല ജന്മങ്ങളിലായിട്ടുള്ള സഞ്ചിത കർമ്മം എന്ന് പറയും അല്ലെ, അത് മുഴുവനും പതുക്കെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കും. വളരെ സിമ്പിൾ. അപ്പോഴോ നമ്മൾ പ്രകാശിതമാവുള്ളൂ. ഭഗവാൻ പ്രകാശിതമാവുന്ന അവസ്ഥ അപ്പോഴാണ്. അതിനുവേണ്ടി നമ്മൾ ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ക്ലീൻ ചെയ്യാണ്. നമ്മുടെ ആത്മാവിന് ചുറ്റുമുള്ള സഞ്ചിത കർമ്മങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു ഭൗതിക സമ്പർക്കത്തിൽ ഇപ്പോഴല്ല, ഈ ജന്മത്തിലല്ല, പല ജന്മങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ പല ജന്മത്തിന്റെ കാര്യങ്ങൾ ഓരോന്നോരോന്ന് നമ്മൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പറഞ്ഞില്ലേ, വിത്ത്, അതേപോലെ ഫലം, അങ്ങനെ പല സമയങ്ങളുണ്ട്. അത് വിത്ത് പാകി കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിന്റെ ഫലം കിട്ടൂല അല്ലെ.
അതിന് കുറച്ച് സമയം പിടിക്കും. ചിലപ്പോൾ ഈ ജന്മത്തിലായിരിക്കില്ല നമ്മൾ അനുഭവിക്കേണ്ടത്, എത്ര ജന്മത്തിന് മുന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ ജന്മത്തിന്. അപ്പൊ എല്ലാ ജന്മത്തിന്റെ പാപങ്ങൾ മാറ്റിക്കളയാൻ ആകപ്പാടെ ഭഗവാന് മാത്രം കഴിയുള്ളൂ, ഭഗവാന്റെ നാമത്തിന് മാത്രമേ കഴിയുള്ളൂ. അതാണ് നമ്മുടെ കൺക്ലൂഷൻ പറഞ്ഞു വരുന്നത് ഇത് തന്നെയാണ്. അതാണ് 11 തൊട്ട് നമ്മൾ പഠിച്ചതിന് 8 തൊട്ട് 11 വരെയും പറഞ്ഞത് എന്താണ്? ഒന്ന് ഭഗവാനാണ് എല്ലാത്തിന്റെ കാരണത്തിന്റെ കാരണം. രണ്ടാമത്തെ ഭക്തന്മാരെന്ന് പറയുന്നത് ശരിക്കും ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയാണ് ഭക്തന്മാരെന്ന് പറയുന്നത്. അങ്ങനെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വീണ്ടും ഭഗവാൻ എങ്ങനെയാ പ്രാപിക്കേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ തന്നെ പറഞ്ഞു തരും. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ ഇരുന്ന് അവരുടെ തെറ്റുകൾ അല്ലെങ്കിൽ തമസ്സിനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇതാണ് ഈ ചതുശ്ലോകി ഭഗവത എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാം, നമുക്ക് നിർത്താം. അപ്പൊ വിഭൂതി യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് വേർഡ് പറയുന്നത് എല്ലാ ഭൗതിക ആവിഷ്കാരങ്ങളെല്ലാം നിയന്ത്രിച്ചു പോകുന്ന ഭഗവാന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്നുള്ള ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെയാണ് പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത് എന്ന് നമുക്ക് കാണിച്ചു തരുന്നതാണ് വിഭൂതി യോഗം. തുടങ്ങിയിട്ടില്ല, ഭഗവാൻ ഇനി ഒരേ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അതിന് മുന്നത്തെ പോയിന്റ്സിലാണ് ഇതൊക്കെ പറയുന്നത്. അതിൽ ആദ്യം ഭഗവാൻ പറയുന്നത്, നീ എൻ്റെ അത്ര സുഹൃത്തും അത് നിനക്ക് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അത് കാരണം കൊണ്ട് ഇനി ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറയുന്നത്. അപ്പൊ ഭക്തന്റെ ലെവൽ അനുസരിച്ചാണ് ഭക്തന് ഒരേ കാര്യങ്ങൾ ഭഗവാൻ കൊടുക്കുക. ഇപ്പൊ നമ്മള് ഏറ്റവും താഴ്ന്ന ലെവലാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ ഭഗവാനിൽ നിന്ന്. ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഉയരം തോറും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സാഹചര്യം നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. ഒറ്റയടിക്ക് നമുക്ക് കിട്ടൂല, അല്ലേ? ഇപ്പോ ഇത് തന്നെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പോലെ പഠിക്കാത്തതുകൊണ്ട് അവന്റെ ലെവലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുള്ളൂ. എന്നേ പോലെ തന്നെ ഭക്തിയിൽ. അപ്പൊ അർജുനനോട് പറഞ്ഞ നിനക്ക് ആ കാര്യങ്ങൾ ഗ്രഹിക്കാൻ എനിക്ക് മനസ്സിലായതുകൊണ്ട് ഇനി ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയുന്നതാണ്. കാരണം ഞാൻ എന്താണെന്നുള്ളത് ഋഷിമാർക്കോ ദേവന്മാർക്കോ ഇവർക്ക് പോലും അറിയില്ല. അപ്പൊ ദേവന്മാരും ഋഷിമാരും എന്ന് പറഞ്ഞാൽ വളരെ ഉന്നതമായിട്ട് ലെവലിലുള്ളവരാണ്, അവർക്ക് പോലും എന്നെ അറിയില്ല എന്നാ പറയുന്നത്. കാരണം ഞാൻ എന്ന് പറഞ്ഞത് ഞാൻ ജനനമില്ലാത്തവനാണ്, തുടക്കമില്ലാത്തവനാണ്, അല്ലേ? നമ്മള് സിമ്പിൾ ആയിട്ടാണ് ഇതൊക്കെ യുക്തി വെച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ജനനമില്ലാത്തവൻ, തുടക്കമില്ലാത്തവൻ. അപ്പൊ അതാണ് യുക്തി വെച്ച് ഭക്തിനെ നമുക്ക് അളക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ ഒരു ശ്ലോകം തന്നെ മതി, യുക്തിവാദികൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് അവരിതൊക്കെ എടുത്തിട്ട് ആകെ പ്രശ്നമാക്കി കളയും. അതാണ് ഭക്തി യുക്തി ഇതൊക്കെ വ്യത്യാസമുണ്ട്. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവ്വലോക മഹേശ്വരമാണ് ഞാൻ എന്ന് പറയും. ആ അവസ്ഥയിൽ നീ എത്തണം എന്നാ പറയുന്നത്. രണ്ടാമത്തെന്ന് പറയുന്ന പിന്നെ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്, അതായത് എല്ലാ ജീവജാലങ്ങളും എല്ലാതും ഞാനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അവരെ സംശയമില്ലായ്മ, ജ്ഞാനം, സുഖദുഃഖങ്ങൾ, ജനനമരണങ്ങൾ, ഭയം, ഇതെല്ലാതും ഞാൻ തന്നെയാണ്, ഞാനാണ് ഇതൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ സൃഷ്ടിയുടെ സൃഷ്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് ഈ ഇതെല്ലാതും വന്നിട്ടുള്ളത്. അതിന് നമ്മുടെ എല്ലാത്തിനും ഒന്നിച്ച് നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ സൃഷ്ടിനെ ഭഗവാൻ എങ്ങനെ സൃഷ്ടിച്ചെന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോയിട്ടുള്ളൂ. അത് കൂടുതൽ ഭാഗവതത്തിലാണ് വരുന്നത്. കാരണം നമുക്കറിയാം ബ്രഹ്മാവിൽ നിന്നും പിന്നെ മനു, പിന്നെ സൃഷ്ടികൾ, പിന്നെ അതിനോട് കുറെ കണക്ട്. ബ്രഹ്മാവിന് എല്ലാ സൃഷ്ടിക്ക് കാരണക്കാരൻ, അല്ലെ? ആ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിന്റ് ഇട്ട് പോയിട്ടുണ്ട്. പിന്നെന്താണ് പിന്നെ പറഞ്ഞു വരുന്നത്, ഭഗവാനാണ് എല്ലാത്തിന്റെ ഉറവിടം. അത് ആധ്യാത്മിക ലോകമാണെങ്കിലും ഭൗതിക ലോകമാണെങ്കിലും. അപ്പൊ 2 ലോകം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഭഗവാൻ തന്നെ പറഞ്ഞു 2 ലോകമുണ്ട്, ഒന്ന് ആധ്യാത്മിക ലോകമുണ്ട്, ഭൗതിക ലോകമുണ്ട്. ഇതിന്റെ ഒക്കത്തിന് സൃഷ്ടികർത്താവ് ഞാനാണ്, ഞാനല്ലാണ് സംരക്ഷകൻ. പിന്നെ ടച്ച് ചെയ്യാണ് ഭക്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പറ്റി എപ്പോഴും കീർത്തിച്ചിട്ടുണ്ട്, എന്നെ പറ്റി സംസാരിച്ചില്ല, അതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് ഭക്തന്മാര്. അവരെ കാര്യമാണ് പിന്നെ പറഞ്ഞു തരുന്നത്. അവര് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അവരെന്നെ ആരാധിക്കുമ്പോൾ അവർക്ക് വീണ്ടും എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധി ഞാൻ നൽകുന്ന പറയുന്നത്. അതിന് നമ്മൾ പറഞ്ഞത് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കേണ്ട. നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോ ഭക്തിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോ പ്രഭു എന്നാലും ചോദിച്ച പോലെ ബാബു പ്രഭു കേൾക്കുന്നുണ്ടാ? ഹരേ കൃഷ്ണ. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞത് ബാബു പ്രഭു ചോദിച്ചില്ലേ ഗുരുവിനെ എന്ന് കിട്ടുന്നു? നമ്മൾ ചോദിച്ചില്ലേ ഗുരുവിനെ എന്ന് കിട്ടുന്നു ചോദിച്ചില്ലേ പ്രഭു? കേട്ടില്ല പ്രഭുജി. ഗുരുവിനെ എന്ന് കിട്ടുന്നു ചോദിച്ചില്ലേ? ഗുരുവിനെ എന്ന് കിട്ടുന്നു ചോദിച്ചില്ലേ? അത് ഈ ശ്ലോകത്തിലുണ്ട്. തേഷം പദയുക്താവം ഭജന്തം പ്രീതിപൂർവം തദാമി ബുദ്ധിയോഗം തം ഏന മാമുപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. മനസ്സിലായി? അതായത് നമ്മ ഭക്തിയുദ്ധ സേവനങ്ങള് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോ ബാക്കി എല്ലാ കാര്യങ്ങളും ഭഗവാൻ നമ്മളിലേക്ക് കൊണ്ടുവന്ന് കണക്ട് ചെയ്തു തരും. നമ്മൾ പറയാൻ നടക്കണ്ടെന്ന്. മനസ്സിലായി? ഗുരു നമ്മുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ ഗുരുവിനെ കിട്ടാനുള്ള സാധ്യത നമുക്ക് തെളിഞ്ഞു വരും. അതാണ് ഇതിൽ പറയുന്നത്.
ഓക്കെ, അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിരുന്നു. അപ്പൊ അങ്ങനത്തുള്ള ഭക്തന്മാരിൽ ഏത് സമയത്തും അവരുടെ ഹൃദയത്തിൽ ഞാൻ ഉണ്ടാവും. അവരുടെ അജ്ഞാനജന്യമായിട്ടുള്ള തമസിനെ ഞാൻ അകറ്റിത്തരും എന്നപ്പൻ. അപ്പൊ ഇത്ര ഗ്യാരണ്ടിയാണ്. അതിന് ചതുശ്ലോക ഭഗവത എന്ന് പറഞ്ഞു. ഈ 4 ശ്ലോകത്തില് ഭഗവാൻ എന്താണെന്നും ഭക്തൻ എന്താണെന്നും ഭക്തന്മാർക്ക് ഭഗവാൻ എന്താണ് ചെയ്തു കൊടുക്കുന്നു പറഞ്ഞു തരുന്നതാണ്. ഹരേ കൃഷ്ണ. അവർ പറഞ്ഞു ഇത്രയെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു പറഞ്ഞു. അതിനാൽ ശ്ലോകം 4 ശ്ലോകം നമ്മൾ വായിക്കാറ് അല്ലെങ്കിൽ വായിപ്പിക്കാറൊക്കെ ഉള്ളതിന്റെ കാര്യം അതാണ്. ഇതാണ് കാര്യം. ഇതൊക്കെ അൾട്ടിമേറ്റ്. അതാണ് ഭഗവത എന്ന് പറയുമ്പോൾ ഇതിൽ പലതും കാണാം. അൾട്ടിമേറ്റ് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഈ 4 കാര്യമാണ്. ഞാൻ എന്താണെന്നും ഭക്തൻ എന്താണെന്നും ഭക്തന്മാർക്ക് ഭഗവാൻ എന്താണ് ചെയ്തു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഞാൻ വല്ല സ്പീഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. സ്പീഡ് കൂടുതലുണ്ടോ? എനിക്ക് എന്റെ എപ്പോഴും സംശയം സ്പീഡിന്റെയാണ്. ഞാൻ സൂപ്പർ ഫാസ്റ്റ് ആണ് കുറച്ച്. ഇന്ന് ഇത്തിരി സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. അതെനിക്ക് തോന്നി. ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. ഹരേ കൃഷ്ണ. ചിലപ്പോ ഇത്തിരി സ്പീഡ് കൂടി പോകും അറിയാതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അപ്പൊ തന്നെ മ്യൂട്ട് ചെയ്ത് പറഞ്ഞിരിക്കട്ടെ മാതാജി. ഇത്തിരി സ്പീഡ് കൂടുന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് ചില സമയത്ത് ഇങ്ങനെ സ്പീഡ് കൂടി പോണാണ്. എല്ലാവർക്കും സ്പീഡ് ഉണ്ടാവാറുണ്ട്. സ്പീഡിൽ തന്നെ എല്ലാവരും പറയാം. ഓക്കെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, വേറെ എന്തെങ്കിലും മനസ്സിലാവാത്ത രീതിയാ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ചോദിക്കാം. അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിച്ചോളൂ. പിന്നെ കൂടുതൽ സബ്ജക്റ്റ് മാറിപ്പോകുമ്പോൾ മാത്രമാണ് പ്രോബ്ലം വരാം. കാരണം നമ്മളെ ഇപ്പൊ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംശയം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സബ്ജക്റ്റ് മാറിപ്പോകല്ല. അപ്പൊ അങ്ങനത്തെ സംശയങ്ങൾ ലാസ്റ്റ് നോട്ട് ചെയ്തിട്ട് ചോദിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ കുറച്ച് സംശയങ്ങള്. അങ്ങനെയല്ലേ? ശ്രമിച്ചു നോക്കാം. അപ്പൊ ഇതിൽ നിന്ന് തന്നെ ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം. പ്രഭുജി ചോദിച്ചാൽ വലുതായി പോവാ. ഓക്കെ. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഐശ്വര്യം എന്നാണോ? എല്ലാ ആവിഷ്കാരങ്ങളെയും തന്റെ വൈഭവം ഭഗവാന്റെ ശക്തി നല്ല രീതിയിൽ കാണിച്ചു തരുന്നതാണ് വിഭൂതി. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവത്തെ. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന എന്റെ വൈഭവത്തെ വിഭൂതി എന്ന് പറയും. പിന്നെ നിഷമാതാജി എന്താ പറഞ്ഞത്? ഭഗവാന്റെ ശക്തി പല രീതിയിൽ കാണിച്ചു തരുന്നതാണ് വിഭൂതി. അത് ശരി. അത് നമ്മളെ രീതിയിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാൻ വേണ്ടി ഭഗവാന്റെ ശക്തി വിശേഷങ്ങളെ നമുക്ക് കാണിച്ചു തരാണ് ഭഗവാൻ. അതിനെ നമുക്ക് വിഭൂതി എന്ന് പറയാം. ഓക്കെ. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഹരേ കൃഷ്ണ. നാളെ തൊട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ. അപ്പൊ ശരി. അപ്പൊ നിർത്തിക്കോട്ടെ. അപ്പം ഒന്നില്ലല്ലോ സംശയങ്ങള്? ഹരേ കൃഷ്ണ. പ്രഭുജി ഒരു സംശയം ഉണ്ടായിരുന്നു ഇന്നലെ. ഗണപതിനെ നരസിംഹമൂർത്തിന്ന് പറയാൻ അയ്യോ അത് ഞാൻ അത് ഞാൻ ഒന്ന് ഒരു സെക്കൻഡ് ജസ്റ്റ് അതൊക്കെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതി എന്ന് പറഞ്ഞത് എപ്പോഴും ഭഗവാനെ തന്നെ ആരാധിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു ശ്ലോകം ഉണ്ട്. അത് ഞാനൊന്ന് നോക്കില്ല, ഞാൻ വിട്ടുപോയി. ഞാൻ നോക്കിയിട്ട് പിന്നീട് പറയാട്ടെ. അത് അതിന്റെ ഒന്ന് വിട്ടേ.